हरे कृष्णा। हरे कृष्णा हरे माता जी। कृष्णा महाराज जी। हरे कृष्णा। हरे कृष्णा എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. കൃഷ്ണ. ഓ, എന്ത് പറ്റി പോയല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഫസ്റ്റ് ആയിട്ട് വെക്കായിരുന്നു. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ സുനിത. ഹരേ സുനിത ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് ഇനീഷ്യൽ കൂടി എഴുതണേ. ഒരേ പേരിൽ രണ്ടാൾക്കാർ വരുമ്പോൾ ഡൗട്ട് വരും. അതുകൊണ്ടാണ് അവരവരുടെ പേരിന്റെ ഇനീഷ്യൽ കൂടി ആഡ് ചെയ്യണേ. എല്ലാവരും പേര് മാത്രം എഴുതരുത്. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണാൻ കഴിയുന്നുണ്ടോ? കാണാൻ കഴിയുന്നുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്കൊരു പ്രാർത്ഥനയിലൂടെ തുടങ്ങാം. എല്ലാവർക്കും സ്വാഗതം. 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പ്രാർത്ഥനയിലൂടെ തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണാ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച कृपा सिंधुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. श्रील गुरुदेव की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ഗീതാ അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ ഹരേ പേര് കൃഷ്ണ മാതാജി. ഒറ്റ നിമിഷേ. ശോഭന മാതാജിയും കൂടി കോഹോസ്റ്റ് ആക്കണേ. നമ്മുടെ സന്ധ്യ മാതാജി. അതെയോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് മാതാജി, അതാ. ഒരു മിനിറ്റ്. ആരെയാണ് കണ്ട്? സന്ധ്യ മാതാജിയാണോ? ശോഭന മാതാജിയും സന്ധ്യ മാതാജി. രണ്ടുപേരെ ആക്കണോ? സന്ധ്യ മനോജ്. ശോഭന മാതാജി. ഒരു മിനിറ്റ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ഹാൻഡ് റൈസ് ചെയ്യാം. ശോഭന. ശോഭന മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ട്. ഓക്കെ, സന്ധ്യ മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. സന്ധ്യ മാതാജി ആയിട്ടുണ്ട് മാതാജി. ഇല്ല ഇല്ല ഇല്ല. യെസ്, സന്ധ്യ മാതാജി കണ്ടു. ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ 18 ദിവസത്തെ ഗീതാ അധ്യയനത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഭഗവത്ഗീതയാണ്. അപ്പോ ഈ ഭഗവത്ഗീത നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത് സൗഭാഗ്യം നമുക്ക് ആരാണെന്ന് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മംഗളൂർ ആണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ
തോന്നുന്നുണ്ടാവും എന്താണ് ഈ 18 ദിവസം അല്ലെ, ഗീതാധ്യയനം എന്താണ് 18 ദിവസം. അപ്പൊ 18 ദിവസം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണ് ഉള്ളത്. അപ്പൊ 18 അധ്യായങ്ങൾ നമ്മൾ ഓരോ ദിവസം വെച്ച് ഓരോ അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കാരണം ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്, 18 അധ്യായങ്ങളും ഉണ്ട്. പക്ഷെ 700 ശ്ലോകങ്ങളും നമുക്ക് ഈ ചുരുങ്ങിയ സമയത്ത്, അതായത് 1 മണിക്കൂറിൽ നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം മാത്രം എടുത്തിട്ട് നമ്മൾ ഈ ഭഗവത്ഗീതയുടെ ഒരു രൂപരേഖ, അതായത് സംക്ഷിപ്ത രൂപമാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ 18 ദിവസത്തിൽ ഗീതാധ്യയനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇസ്കോൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, അതായത് ഇസ്കോൻ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് പറയും. ഈ ഈ ഒരു സംസ്ഥയുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധം എല്ലായിടത്തും നമ്മൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയാം നമുക്ക്. അപ്പോ നമുക്ക് തുടങ്ങാം ഇന്ന് 18 ദിവസത്തെ ഗീതാധ്യയനം. അപ്പൊ നമുക്ക് തോന്നാം എന്തുകൊണ്ട് നമ്മളിപ്പോ ഗീതാധ്യയനം ചെയ്യണം അല്ലെ, എന്തുകൊണ്ട് പഠിക്കണം ഭഗവത്ഗീത. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈ ഭൂമിയിൽ വന്നിട്ട് നമ്മൾ എല്ലാവരും നമ്മൾ എന്താ ആഗ്രഹിക്കുക, നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കണം, നമ്മൾ സുഖമായിരിക്കണം, നമുക്ക് ആനന്ദം വേണം. എപ്പോഴും ആനന്ദത്തിന്റെ പുറകിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആനന്ദം നമുക്ക് എവിടുന്ന് കിട്ടും? നമുക്ക് ഈ ആനന്ദം കിട്ടും എല്ലാവർക്കും. നമുക്ക് ചില സമയത്ത് ആനന്ദം ഉണ്ടാവും, ചില സമയത്ത് ദുഃഖം ഉണ്ടാവും. പക്ഷെ ഈ ഒന്നും പറയുന്ന ആനന്ദമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ ഒന്നും ശാശ്വതമല്ല, എല്ലാം ക്ഷണികമാണ്. അപ്പൊ ഈ എന്താ പറയാ, ആ ശാശ്വതമല്ലാത്ത ഈ ആനന്ദം, അതിന്റെ പുറകിലാണ് ഈ നമ്മളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഭാഗവതത്തില് എന്താ പറയാ, നമ്മളിപ്പോ പല പല സ്ഥലത്തും നമ്മൾ കേൾക്കാം, ഈ മനുഷ്യന്മാർക്ക് എന്താണ് ഈ സന്തോഷം ആനന്ദം എങ്ങനെയാണ് നമുക്ക് കിട്ടാതിരിക്കുന്നത് എന്ന് വെച്ചാല്, നമുക്ക് എന്താ അറിയോ, നമുക്ക് ഈ ഭഗവാന്റെ അംശമാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഇവിടെ എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ ആനന്ദം ശാശ്വതമായി കിട്ടാത്തത്. ആനന്ദമായോ അഭ്യാസാത്ത് എന്ന് പറയും. അതായത് നമ്മൾ ഭഗവാന്റെ അംശമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ആനന്ദം കിട്ടും, പക്ഷെ ചെറിയ തോതിൽ എന്ന് മാത്രം. അത് നിലനിന്ന് പോകുന്നില്ല, അത് ശാശ്വതമാവുന്നില്ല. അത് ഫ്ലിക്കറിങ് ഹാപ്പിനെസ് എന്ന് പറയും. അതായത് ആനന്ദം ഇങ്ങനെ ക്ഷണികമായിട്ട് അത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ആനന്ദം. പക്ഷെ ഇവിടെ ദുഃഖം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആരും ദുഃഖത്തിന് വേണ്ടി പരിശ്രമിക്കാറില്ല അല്ലെ. ദുഃഖം എങ്ങനെയാണ്, ദുഃഖം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് തനിയെ വരും. നമുക്ക് ഈ സുഖം നമ്മൾ പക്ഷെ എന്താണ്, നമ്മൾ സുഖത്തിന്റെ പുറകെയാണ് ഓടുന്നത്. ദുഃഖം ആർക്കും വേണ്ട അല്ലെ. ദുഃഖത്തിന് വേണ്ടി നമ്മളൊന്നും പരിശ്രമിക്കാറും ഇല്ല. പക്ഷേ യഥാ ദുഃഖം അയത്നതഃ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദുഃഖത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ദുഃഖം കിട്ടുന്ന പോലെ സുഖവും കിട്ടും. നമുക്ക് അതിനു വേണ്ടി പ്രത്യേകിച്ച് നമുക്ക് പരിശ്രമിക്കേണ്ട ആവശ്യമില്ല സുഖത്തിന് വേണ്ടിയിട്ട്, അതായത് ആനന്ദത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഈ ആനന്ദം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ശാശ്വതമായിട്ട് എങ്ങനെയാ കിട്ടുക? ആ കാര്യങ്ങള് ഭഗവത്ഗീതയിലുണ്ട്. നമുക്ക് ഈ ഭഗവത്ഗീത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ ഈ ലോകത്ത്, നമ്മൾ ഈ വന്നു കഴിഞ്ഞു, നമ്മൾ മനുഷ്യരായി ജനിച്ചു കഴിഞ്ഞു, നമുക്ക് എങ്ങനെയാണ് ഈ ശാശ്വതമായ ആനന്ദം നേടാൻ കഴിയുക. അത് ഈ ഭഗവത്ഗീതയിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഭഗവത്ഗീത വായിക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്നു ഈ സുഖവും എന്താ പറയുക, ഈ ആനന്ദമായിക്കോട്ടെ ഈ ദുഃഖമായിക്കോട്ടെ, ഇതല്ലാതെ ഒരു കാര്യമുണ്ട്. അതെന്താണ്? അതായത് ധർമ്മം എന്ന് പറയും. ആ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, ശരി എന്താണ്, തെറ്റെന്താണ്, നമ്മളിത് ചെയ്യണോ വേണ്ട, ഇങ്ങനെയുള്ള ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഈ ധർമ്മം എന്ന് പറഞ്ഞാൽ. അപ്പൊ ധർമ്മസ്യ പ്രഭുർ അച്യുത എന്ന് പറയും. അച്യുത എന്ന് പറഞ്ഞാൽ ആരാണ്? കൃഷ്ണനാണ്, സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ അച്യുത എന്ന് പറഞ്ഞ ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ ഈ ധർമ്മസ്യ പ്രഭുർ എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ഈ ധർമ്മം എവിടെയാണോ അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. അപ്പൊ ഈ ധർമ്മത്തിന്റെ വഴിയിൽ നമ്മൾ സഞ്ചരിക്കണം, എങ്കിലേ നമുക്ക് ഈ ശാശ്വതമായ ആനന്ദം ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളൊക്കെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കാം. അത് ഈ 18 ദിവസത്തിൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ ഈ എന്തുകൊണ്ട് നമ്മളിപ്പോ ഈ ധർമ്മം പാലിക്കണം, നമ്മൾ എന്തുകൊണ്ട് ഈ ധർമ്മം ചെയ്യണം എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമുക്കറിയാം ഇവിടെ പക്ഷി മൃഗാദികളുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന എല്ലായിടത്തും എന്താ പറയാ പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ മനുഷ്യനുണ്ട്. ഇപ്പൊ ഈ നമുക്കും അവർക്കും ഈ വ്യത്യാസമായിട്ടുള്ള ഒരു സംഭവം എന്താണ്? അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത്, അവരെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യം പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം എന്താണ്? അത് ഈ ധർമ്മമാണ്. അപ്പൊ ഈ ധർമ്മം നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ എന്താ പറയാ ഈ മൃഗപക്ഷി എന്താ പറയാ ആ പക്ഷി മൃഗാദികളിൽ നിന്ന് നമ്മൾ ഒന്ന് വ്യത്യാസപ്പെടുന്നത്. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ധർമ്മം എന്താന്ന് അറിയണം. അപ്പൊ ഈ ധർമ്മം എന്താണ്? അപ്പൊ ഹിതോപദേശം എന്നൊരു എന്താ പറയാ ഒരു പുസ്തകത്തില് ഈ ഒരു ശ്ലോകം പറയുന്നുണ്ട്. അതായത് ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർ നറാണം ധർമ്മോ ഹി തേഷാം അധികോ വിശേഷ ധർമ്മേണഹീന പശുഭിർ സമാനം. അതായത് ആഹാര നിദ്ര ഭയ മൈഥുനം, അതായത് നമ്മൾ എന്താ പറയാ ഭക്ഷണം കഴിക്കുന്നത്, പക്ഷികളും മൃഗങ്ങളും എല്ലാം ഭക്ഷണം കഴിക്കും, നമ്മളും ഭക്ഷണം കഴിക്കും. പിന്നെ അവരും ഉറങ്ങുന്നു, നമ്മളും ഉറങ്ങുന്നു. പിന്നെ അവര് പ്രത്യുൽപാദനം ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു.
പിന്നെ അവർ പ്രതിരോധിക്കുന്നു, ഡിഫെൻഡ് ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു. അപ്പൊ ഈ 4 കാര്യങ്ങളും പക്ഷികൾക്കായിക്കോട്ടെ, മൃഗങ്ങൾക്കായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കായിക്കോട്ടെ ഒരു വ്യത്യാസവും ഇല്ല. എല്ലാവരും അവർ ചെയ്യുന്നത് തന്നെ നമ്മളും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ, അതായത് സൊഫിസ്റ്റിക്കേറ്റഡ് രീതിയിൽ നമ്മൾ ചെയ്യുന്നു, അത്രേ വ്യത്യാസമുള്ളൂ. പക്ഷെ നമ്മൾ അവരിൽ നിന്നും വ്യത്യാസം എന്ന് പറയാൻ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. എല്ലാം സാമാന്യമായിട്ട് അവർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെ നമ്മളും ചെയ്യുന്നത്. പക്ഷെ എവിടെയാണ് നമ്മൾ ഈ വ്യത്യാസപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ധർമ്മം ചെയ്യുമ്പോഴാണ്. ആ ധർമ്മം എന്താണ്? അവർക്ക് ബുദ്ധിശക്തി ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളെ പോലെ ചിന്തിക്കാനുള്ള കഴിവില്ല. അതായത് ധർമ്മം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ കൊടുന്ന് നമ്മളൊരു എന്താ പറയാ മൃഗത്തെ ഇരുത്താൻ പറ്റില്ല. അവർ ആ മൃഗങ്ങളോട് നമുക്ക് പറയാൻ പറ്റില്ല ഭഗവാൻ ഇങ്ങനെയാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഭഗവാൻ കൊടുത്തിട്ടില്ല. അത് കൊടുത്തിട്ടുള്ളത് ഈ മനുഷ്യന്മാർക്ക് മാത്രമാണ് ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബുദ്ധിശക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അത് ഭഗവത് പ്രാപ്തിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അല്ലാതെ നമ്മൾ ഈ ധർമ്മം ചെയ്യാതെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ 4 കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ എന്താണ്? നമുക്കും അവർക്കും യാതൊരു വ്യത്യാസവും ഇല്ല. പിന്നെ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞു. നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ട് ഞാനൊരു സ്ത്രീയായി, എന്തുകൊണ്ട് ഞാനൊരു പുരുഷനായി, എന്തുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ ജനിച്ചു, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ജനിച്ചു. ചിലപ്പോൾ നമുക്കറിയാം നമുക്ക് പല വ്യാധികൾ ഉണ്ടായിരിക്കാം, നമുക്ക് പല അസൗകര്യങ്ങൾ ഉണ്ടായിരിക്കാം, പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ നമുക്ക് ചിന്തിക്കാം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ഇതൊക്കെ സംഭവിക്കുന്നത്? ഞാൻ ഒരു തെറ്റും ചെയ്യാണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും അധികം ഞാൻ ജീവിതത്തിൽ ഞാൻ സങ്കടപ്പെടുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ ഈ ചിന്തകളെല്ലാം നമുക്ക് വരണം. ഞാൻ ആരാണ്? എന്റെ ഈ ഉദ്ദേശ്യം എന്താണ്? ഞാൻ ഇവിടെ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീയായിട്ടോ അല്ലെങ്കിൽ ഒരു പുരുഷനായിട്ടോ ഞാൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എന്റെ ജനനം ഇങ്ങനെ ഉണ്ടായത് ഈ വീട്ടിലോ? അല്ലെങ്കിൽ കാരണം നമുക്ക് ആർക്കും നമ്മുടെ ജനനം ഇന്ന വീട്ടിൽ വേണം എന്ന് നമുക്ക് ആർക്കും എന്താ പറയാ തിരയാൻ പറ്റില്ല, നമുക്ക് പറയാനോ പറ്റില്ല. നമുക്ക് ഇവിടെ തന്നെ ജനിക്കണം, ഞാൻ ഇവിടെ ജനിക്കണം എന്ന് നമുക്കൊന്നും തീരുമാനിക്കാൻ പറ്റില്ല, അല്ലെ? അപ്പൊ അതൊക്കെ എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരണം. അത് അഥതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് വേദാന്ത സൂത്രം പറയും. അതായത് നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ഈ അനിമൽസിൽ നിന്നും, അതായത് പക്ഷി മൃഗാദികളിൽ നിന്ന് നമ്മൾ കുറച്ച് വ്യത്യാസപ്പെട്ടതാണ്, നമ്മൾ വ്യത്യസ്തമാണെന്ന് നമുക്ക് ബോധ്യപ്പെടാം. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെയുള്ള പല സംശയങ്ങൾക്കും പല ചോദ്യങ്ങൾക്കും ഉത്തരം എവിടെയുണ്ട്? ഭഗവത്ഗീതയിലുണ്ട്. അപ്പൊ ഈ ഭഗവത്ഗീത നമ്മൾ വായിക്കണം. നമ്മൾ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഭഗവത്ഗീത വായിക്കണം. പിന്നെ നാളെ തൊട്ട് നമുക്ക് ഈ ഒരു എന്താ പറയാ ഒരു മാസം ദാമോദര മാസം എന്ന് പറയും, അതായത് കാർത്തിക മാസം എന്ന് പറയും. അത് ഞാൻ അവസാനം പറഞ്ഞു തരാം. അപ്പൊ അങ്ങനെ ഒരു മാസത്തിൽ നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നതും ഭഗവത്ഗീത കേൾക്കുന്നതും വളരെയധികം നല്ലൊരു കർമ്മമാണ്. കാരണം എന്താ വെച്ചാൽ ഈ മാസം എന്താ പറയുക ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ഒരു മാസമാണ് ഈ ദാമോദര മാസം അല്ലെങ്കിൽ കാർത്തിക മാസം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ആ പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് വളരെയധികം ഭഗവത് പ്രാപ്തിക്ക് സഹായകമാകും. അപ്പോൾ നമ്മൾ ഈ ഭഗവത്ഗീത എന്താണെന്നപ്പോൾ ഭഗവത്ഗീതയിൽ 18 ശ്ലോകങ്ങളുണ്ട്, 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഇതാണ് ഭഗവത്ഗീത. അപ്പൊ ഈ ഭഗവത്ഗീത നമ്മൾ വായിച്ചിരിക്കണം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജ്ഞാനം എന്താണ് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവത് എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഗീത എന്ന് പറഞ്ഞാൽ സോങ്, അതായത് സോങ് ഓഫ് ഗോഡ് എന്ന് പറയും. അതായത് ഭഗവാന്റെ വാണിയാണ്, ഭഗവാന്റെ ഉപദേശമാണ് ഭഗവത്ഗീത. അത് നമ്മൾ അറിഞ്ഞിരിക്കണം ഓരോരുത്തരും. എങ്കിലേ നമുക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് എന്താ പറയാ സാഫല്യമാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു സുവർണ അവസരം നമ്മൾ പാഴാക്കി കളയരുത്. കാരണം മനുഷ്യജന്മം വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോ പിന്നെ നമ്മൾ പറഞ്ഞില്ലേ സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുൻജന്മ കർമ്മങ്ങൾ അനുസരിച്ച് അത് വന്നുകൊണ്ടേയിരിക്കും. നമുക്കത് അതിനുവേണ്ടി യാതൊരു പരിശ്രമവും ചെയ്യേണ്ട ആവശ്യമില്ല, അത് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ധർമ്മത്തിൽ നിന്നുകൊണ്ട് ഭഗവത് പ്രാപ്തിക്കുള്ള വഴി നോക്കണം എന്താണെന്ന്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഭഗവത്ഗീതയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഈ ഭഗവത്ഗീത യഥാരൂപമാണ്. അതായത് ഭഗവത്ഗീത യഥാരൂപം എന്നത് ഈ പുസ്തകം ഇപ്പൊ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ പുസ്തകമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
ഇതാണ് ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ ഈ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് എഴുതിയ, അതായത് ഈ ഭഗവത്ഗീത യഥാരൂപം എഴുതിയ ഗ്രന്ഥകർത്താവും വ്യാഖ്യാതാവാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്. അതായത് ദിവ്യ പൂജ്യശ്രീ ശ്രീമദ് എ.സി. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. ഈ ഇസ്കോൺ സംസ്ഥാപക ആചാര്യനാണ് ഇവര്. അപ്പൊ ഭഗവത്ഗീതയെ വ്യാഖ്യാതാവും ഗ്രന്ഥകർത്താവുമാണ് എ.സി. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ നമുക്ക് ഈ ഭഗവത്ഗീത എന്താണ്, 18 അധ്യായന്റെ 700 ശ്ലോകങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി. അപ്പൊ ഭഗവത്ഗീത എഴുതിയ വ്യാഖ്യാതാവ്, അതായത് ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് ഭഗവത്ഗീത എഴുതിയത് നമ്മുടെ ഈ ചിത്രത്തിൽ കാണുന്ന, നമ്മൾ പറഞ്ഞു, ദിവ്യ പൂജ്യശ്രീ ശ്രീമദ് എ.സി. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ അവരുടെ ബാല്യകാലം നമുക്ക് നോക്കാം. അതായത് ഇവര് ജനിച്ചത് വെസ്റ്റ് ബംഗാൾ എന്ന് പറയും, കോൽക്കത്തയിലാണ് ഇവർ ജനനം ഉണ്ടായത്. അപ്പൊ 1896 ഇവർ ജനിക്കുന്നത്, 1896 ഇവർ ജനിക്കുന്നത്. അപ്പൊ ഇവരുടെ അച്ഛന്റെ പേര് വന്നിട്ട് ഗോർ മോഹന്റെ, അമ്മ രജനിയാണ്. അപ്പൊ ഇവർ ജനിക്കുന്നതേ ഒരു വൈഷ്ണവ കുടുംബമായിരുന്നു. അപ്പൊ നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുമ്പോൾ ആ ഒരു കൃഷ്ണഭക്തി എന്താണോ ആ കുടുംബം ചെയ്തുകൊണ്ട് പോയിരുന്നത്, അപ്പൊ അത് സ്വാഭാവികമായിട്ടും മക്കൾക്ക് ലഭിക്കും. അപ്പൊ ഇവരുടെ അച്ഛനും അതേപോലെ അതേ തന്നെ ആഗ്രഹമായിരുന്നു. അതായത് എന്റെ മോനും വളർന്ന് ഒരു തികഞ്ഞ കൃഷ്ണഭക്തനാവണം, ഒരു വൈഷ്ണവനായി തീരണമെന്നാണ് അച്ഛന്റെയും ആഗ്രഹമായിരുന്നു. അപ്പൊ ഈ ചെറുപ്പത്തിൽ ഈ പ്രഭുപാദരുടെ പേരെന്തായിരുന്നു? അവരുടെ പേര് അഭയ് ചരൺ എന്നായിരുന്നു, അഭയ് ചരൺ ആയിരുന്നു. അപ്പൊ ഈ എന്താ പറയാ, ഈ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും ഒരു വൈഷ്ണവനായതുകൊണ്ട് ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും കൃഷ്ണഭക്തിയിൽ ഒരു താല്പര്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആയിട്ട് ഒരു ദിവസം എന്താണ്, ഈ പഠിച്ചും എന്താ പറയാ, പ്രഭുപാദരെല്ലാം പഠിച്ചത് എവിടെയാണ്? ആ കൊൽക്കത്തയിൽ തന്നെ അവരുടെ എഡ്യൂക്കേഷനും എല്ലാം കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ ചെറുപ്പം കാലത്ത് ഉള്ളാകുമ്പോൾ എന്താണ്, പ്രഭുപാദർക്ക് ഒരു മോഹം തോന്നാണ്, അതായത് അഭയ് ചരണിന് ഒരു മോഹം തോന്നാണ്. അതായത് എനിക്ക് ഭഗവാന്റെ രഥോത്സവം നടത്തണമെന്ന്. അതായത് ഈ രഥോത്സവം എന്ന് പറഞ്ഞ ഒറീസയിലെ ജഗന്നാഥ് പുരി എന്ന് പറയും, ആ ക്ഷേത്രത്തിൽ വളരെയധികം പ്രശസ്തി നേടിയത് ഒന്നാണ്. അപ്പൊ ഈ കോൽക്കത്തയിലും രഥോത്സവം ഒക്കെ നടക്കാറുണ്ട്. നമുക്ക് ഈ ചിത്രത്തിൽ കാണാം, ആ ചെറിയ കുട്ടികളൊക്കെ കൂടിയിട്ട് ഒരു രഥോത്സവം ആഘോഷിക്കുകയാണ്. അപ്പൊ ഈ പ്രഭുപാദർ ആദ്യം അച്ഛനോട് ചെന്ന് പറയും, അച്ഛ എനിക്ക് രഥോത്സവം ഞാനും നടത്തണമെന്ന്. അപ്പൊ അച്ഛൻ വിചാരിക്കും കുട്ടി തമാശയിൽ എന്തോ പറയാ എന്ന്. പക്ഷെ അത് പ്രഭുപാദർ എന്ന് വെച്ചാൽ അഭയ് ചരണ് കാര്യമായിട്ടും പറയാന്ന് മനസ്സിലാകുമ്പോൾ അച്ഛൻ അതിനെ ആ ഒരുക്കങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, കുഞ്ഞുങ്ങൾക്ക് സാധാരണയായിട്ട് ഇഷ്ടപ്പെടുക എന്താണ്? കളിയിലൂടെയാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക. പക്ഷെ പ്രഭുപാദർ അങ്ങനെയല്ലായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കൃഷ്ണനോട് വളരെയധികം ഒരു ആസക്തി ഉണ്ടായിരുന്നു, കൃഷ്ണന്റെ കാര്യങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെ ആ ഒരു രഥോത്സവം നടത്താനുള്ള ഒരു ശ്രമമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അച്ഛൻ എല്ലാം അതിന് ഒരുക്കി കൊടുക്കും. എന്നിട്ട് അയൽവക്കത്തുള്ള ആ കുട്ടികളെല്ലാം വിളിച്ചു കൊണ്ടുവന്ന് ഭഗവാന്റെ നാമങ്ങളും സങ്കീർത്തനം എല്ലാം ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു ചെറുപ്പം മുതലേ ആ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒരു രഥോത്സവം ഒക്കെ നടത്താണ് ഈ അഭയ് ചരൺ, അതായത് പ്രഭുപാദർ ചെറുപ്പത്തിൽ തന്നെ. അപ്പൊ പിന്നെ പ്രഭുപാദർ വരുമ്പോൾ ആ ഒരു എഡ്യൂക്കേഷൻ എല്ലാം കൊൽക്കത്തയിൽ തന്നെ നടന്നത്. അന്ന് ആ സമയത്ത് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല, അതായത് ഇൻഡിപെൻഡൻസ് കിട്ടിയിരുന്നില്ല. അപ്പൊ പ്രഭുപാദർ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, അതായത് ഗാന്ധിയുടെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ആ നോൺ കോപ്പറേഷൻ മൂവ്മെന്റിൽ ഉണ്ടാവുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാല്, പ്രഭുപാദർക്ക് ഒരു ഗുരു എന്താ പറയാ, ഒരു ഫ്രണ്ട് പറയാണ്, ഒരു ആചാര്യൻ വന്നിട്ടുണ്ട്, നമുക്ക് ആ ആചാര്യനെ ഒന്ന് കണ്ടാലോ. അപ്പോ പ്രഭുപാദർ വിസമ്മതിക്കും ആദ്യം. പിന്നീട് ആ സുഹൃത്ത് നിർബന്ധിക്കുമ്പോൾ അവരെ കാണാൻ പോവാണ്. ഈ സെന്ററിലുള്ള ചിത്രത്തിൽ കാണാം, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി എന്ന പേരാണ് അവരുടെ. ഇവരാണ് പ്രഭുപാദരുടെ ഗുരു. അപ്പൊ ഈ പ്രഭുപാദർ ഈ ഗുരുവിനെ കാണാൻ ചെല്ലുകയാണ്. അപ്പൊ ഈ ഗുരുവിനെ കാണാൻ ചെല്ലുമ്പോൾ ആ ചെന്ന വശം തന്നെ ഈ ഗുരു എന്താ പറയാ, ഈ പ്രഭുപാദരെ ിട്ട് പറയാണ്, നിങ്ങളൊക്കെ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ വൈദിക വിദ്യാഭ്യാസം, അതായത് നമ്മുടെ കൃഷ്ണാവബോധം പാശ്ചാത്യ നാടുകളിലേക്ക് പ്രചരിപ്പിച്ചൂടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ പ്രഭുപാദർ അത് വളരെയധികം കാര്യമായിട്ട് സ്വീകരിക്കുകയാണ്. അതായത് ഗുരുവിന്റെ ഫസ്റ്റ് ഓർഡർ ആണ്. അതായത് ഗുരുവിനെ കണ്ടു, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഗുരുവിന് മനസ്സിലാക്കാണ് പ്രഭുപാദർ സാധാരണ ഒരു വ്യക്തിയല്ല, ഇദ്ദേഹത്തിന് വളരെയധികം കഴിവുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ആദേശിക്കുകയാണ്, അതായത് ആജ്ഞ കൊടുക്കുകയാണ്, ഓർഡർ കൊടുക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്തുകൂടാ എന്നൊക്കെ പറയാണ്. അപ്പൊ പ്രഭുപാദ് പറയാണ്, നമുക്കിപ്പോ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലല്ലോ, നമുക്ക് അതല്ലേ ഏറ്റവും വലിയ എമർജൻസി എന്ന് പറയുമ്പോൾ ഗുരു പറയാണ്, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എന്താണ് കാര്യം? ഇപ്പൊ നമ്മളെ ആരാ ഭരിക്കുന്നത്? ബ്രിട്ടീഷേഴ്സ് ഭരിക്കുന്നു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മളെ പിന്നെ എന്താ പറയാ, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ വേറെ പല രാഷ്ട്രീയക്കാരും നമ്മളെ ഭരിക്കും. അപ്പൊ നമ്മളെ ആര് ഭരിച്ചാൽ നമുക്ക് എന്താണ് ഉണ്ടാവാൻ പോകുന്നത്? അതായത് അതിലൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അപ്പൊ നമ്മളെ ആര് ഭരിക്കുന്നു എന്നതിലല്ല കാര്യം, പക്ഷെ നമ്മൾ കൃഷ്ണാവബോധം, അതാണ് എമർജൻസി. അപ്പൊ കൃഷ്ണന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ, നമുക്ക് വൈദിക വിദ്യാഭ്യാസവും ഇതൊക്കെയാണ് നമുക്ക് ലോകമെമ്പാടും പ്രചരിപ്പിക്കേണ്ട ആവശ്യം. അതാണ് അത്യാവശ്യം എന്ന് ഗുരു പറഞ്ഞു കൊടുക്കണം. അപ്പൊ ആ
കാര്യങ്ങൾ വളരെയധികം സീരിയസ് ആയിട്ട് പ്രഭുപാദർ എടുക്കുകയാണ്. പിന്നെ പ്രഭുപാദർ ഇത് സംഭവിക്കുന്നത് എവിടെ? ഗുരുവിന്റെ ആദ്യത്തെ കാഴ്ച എവിടെ? എന്താ പറയാ, അവര് രണ്ടുപേരും തമ്മിൽ കാണുന്നത് 1922 അത് 1922 ആദ്യം ഗുരുവിനെ കാണുന്നത്. പിന്നെ അതിനുശേഷം ഒരു 10 വർഷം കഴിഞ്ഞിട്ടാണ് പ്രഭുപാദർ ദീക്ഷയൊക്കെ സ്വീകരിച്ച് എന്താ പറയാ ശ്രീമദ് എ.സി. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദറായിട്ട് മാറുന്നത്. അപ്പൊ ഈ ഗുരുവിന്റെ എന്താ പറയാ ഓർഡർ ആയിരുന്നു പാശ്ചാത്യ നാടുകളിലേക്ക് പോവുക, കൃഷ്ണ കോൺഷ്യസ്, അതായത് കൃഷ്ണാവബോധം, വൈദിക വിദ്യാഭ്യാസവും പ്രചരിപ്പിക്കുക എന്നുള്ളത് മനസ്സിൽ എന്നും ഉണ്ടായിരുന്നു പ്രഭുപാദർക്ക്. അപ്പൊ പ്രഭുപാദർ ഇങ്ങനെ അതിനുശേഷം ഒരു 40 വർഷത്തോളം പ്രഭുപാദർ എന്താന്ന് പറയാ അതിനുള്ള ഒരുക്കത്തിലായിരുന്നു. അതായത് എന്താ പറയാ അമേരിക്കൻ ഐക്യ നാടുകളിലേക്ക് പോയി ഞാൻ ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം, എന്റെ ഗുരുവിന്റെ ആജ്ഞ ഞാൻ പാലിക്കണം എന്നുള്ള ആ ഒരു മനസ്സ് അത് മനസ്സിൽ അത് തന്നെ ആയിരുന്നു. അപ്പൊ അതിനുള്ള പരിശ്രമത്തിലായിരുന്നു പ്രഭുപാദർ 40 വർഷത്തോളം. അതിനുശേഷം ഒരുങ്ങുകയാണ്, എവിടേക്കാണ് പോവാൻ? അതായത് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഈ ചിത്രത്തിൽ കാണാം നമുക്ക്, അതായത് ഇതാണ് എന്താ പറയാ ജലദൂത എന്ന ഒരു കപ്പലാണ്. ഇത് ചരക്ക് കപ്പലാണ്. അപ്പൊ ഈ ചരക്ക് കപ്പൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാം ഇത് സാധാരണ കപ്പലല്ല. അപ്പൊ ഈ കപ്പലിലൊക്കെ ഒരു യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പ്രഭുപാദ് ഗുരുവിനെ കണ്ടതിന് ശേഷം ഏതാണ്ട് 40 വർഷത്തിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോഴേക്കും പ്രഭുപാദരുടെ വയസ്സ് എന്തായിരുന്നു? 70. അപ്പൊ 70 വയസ്സെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം 70 വയസ്സിൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും അല്ലെ? നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമ്മൾ വളരെയധികം എന്താ പറയാ തളർന്നിരിക്കുന്ന സമയമാണ്. നമുക്കൊക്കെ എല്ലാവർക്കും എന്താണ് ആഗ്രഹിക്കുക? നമ്മളൊക്കെ റെസ്റ്റ് എടുക്കണം, നമ്മളൊക്കെ സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കണം. റിട്ടയർമെന്റിന്റെ സ്റ്റേജ് ആണ്. അപ്പൊ നമ്മളെല്ലാം ശാന്തമായി സ്വസ്ഥമായി ഒരു സ്ഥലത്ത് സെറ്റിൽ ആവണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ പ്രഭുപാദർ അങ്ങനെയല്ല. ആ 70 വയസ്സിലാണ് ഗുരുവിന്റെ ആദേശം അനുസരിച്ച് ആ ദൗത്യം തന്നെ ഏറ്റെടുക്കുന്നത്. ഗുരു പറഞ്ഞിട്ടുണ്ട് ഐക്യനാടുകളിലേക്ക്, ഇങ്ങനെ പാശ്ചാത്യ നാടുകളിലേക്ക് പോകണം, കൃഷ്ണ കോൺഷ്യസിനെ പ്രചരിപ്പിക്കണം എന്നുള്ള ആ ഒരു മനസ്സിൽ അവർ അത് സ്വീകരിച്ചു കഴിഞ്ഞു. എന്നിട്ടാണ് എന്താ പറയാ ചരക്ക് കപ്പലിലേക്ക് യാത്ര ചെയ്യുന്നത്. പക്ഷെ ഈ എന്താ പറയാ യാത്ര ഒരു 1965 ഇവര് തുടങ്ങുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിനുള്ള ആ വീസ പോലും പ്രഭുപാദർ സംഘടിപ്പിക്കുന്നത്. ഒരുപാട് പ്രയാസത്തിന് ശേഷമാണ് ആ വീസ പോലും അവർക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത്. അങ്ങനെ അവര് എന്താ പറയാ പാശ്ചാത്യ നാടുകളിലേക്ക് അവിടെ എത്താണ്, US-ലേക്ക്, അതായത് അമേരിക്കയിലേക്ക് എത്താണ്. ന്യൂയോർക്കിലാണ് ആദ്യം അവർ എത്തുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോഴാണെങ്കിൽ അവിടുത്തെ അവസ്ഥ വളരെയധികം മോശമായിരുന്നു. അവിടെ കുറെ എന്താ പറയാ ഈ അമേരിക്കൻകാർ എന്താ പറയാ ഹിപ്പീസ് എന്ന് പറഞ്ഞ് നടക്കുന്ന സമയമായിരുന്നു. ആ ഹിപ്പീസ് എന്ന് പറഞ്ഞ അവര് എന്താ പറയാ അവിടുത്തെ ആ രാജ്യഭരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവരെല്ലാം നിഷേധിച്ചുകൊണ്ട് അവർക്ക് എന്താ പറയാ തോന്നിയ ആ ഒരു ജീവിത ശൈലിയാണ് അവര് സ്വീകരിച്ചിരുന്നത്. എന്താ പറയാ വീടും എല്ലാം വിട്ടിറങ്ങിയ ആൾക്കാരായിരുന്നു, ഒരു കൂട്ടം ആൾക്കാരായിരുന്നു. അപ്പൊ അവർക്ക് എന്താ പറയാ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുക, പിന്നെ മദ്യം കഴിക്കുക, പിന്നെ ഇങ്ങനെയുള്ള മാംസാഹാരം ഭക്ഷണം, ഇങ്ങനെയുള്ള ഒരുപാട് എന്താ പറയാ ദുശീലങ്ങളുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ ഈ പ്രഭുപാദർ അവിടെ ന്യൂയോർക്കിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള ഹിപ്പീസിനെ പ്രഭുപാദ് എന്താ പറയാ ഒരുപാട് പ്രയത്നിച്ചതിന് ശേഷം പ്രഭുപാദർ അവർക്ക് എന്താണ് കൊടുക്കുന്നത്? അവർക്ക് ഒരുപാട് നോളജ് കൊടുക്കാണ്, കൃഷ്ണാവബോധത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. വളരെയധികം ബുദ്ധിമുട്ടി പ്രയത്നിച്ച് അവസാനം അതിൽ വിജയിച്ച ഒരു ആളാണ് എന്താ പറയാ പ്രഭുപാദർ. പിന്നീട് പ്രഭുപാദർ എന്താണ് 1965 ന്യൂയോർക്കിലെത്തി 66 ഇസ്കോൺ എന്ന എന്താ പറയാ ആ ഓർഗനൈസേഷനെ രൂപീകരിക്കുകയാണ്. ഇസ്കോൺ പ്രാബല്യത്തിലേക്ക് വന്നു. 1966 ഇസ്കോൺ പ്രാബല്യത്തിലേക്ക് വരുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിയതിനു ശേഷമാണ് അത് സംഭവിക്കുക. പിന്നെ ഈ ചിത്രത്തിൽ കാണാം ബാക്ക് ടു ഗോഡഡ് എന്നുള്ള ഒരു ദ്വൈവാരിക, അതായത് ബൈ വീക്ക്ലി എന്നുള്ള ഒരു മാഗസൈനും അവര് പ്രസിദ്ധീകരിച്ചു. പിന്നെ എന്താ പറയാ വൈദിക ഗ്രന്ഥങ്ങൾ മാത്രം, അതായത് ഭഗവത്ഗീത ആയിക്കോട്ടെ, ഭാഗവതം ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള വൈദിക ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് ഒരു എന്താ പറയാ ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റും സ്ഥാപിക്കുകയുണ്ടായി. അപ്പോ ഇങ്ങനെ പ്രഭുപാദ് ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് 1965 ഇസ്കോൺ പ്രാബല്യത്തിൽ വന്നു. എന്നിട്ട് ഇന്നിപ്പോ അതിനുശേഷം എന്താ പറയാ ഒരുപാട് പ്രയത്നിച്ച് അവരുടെ ആ ഒരു പ്രയത്നം കാരണമാണ് ഇന്ന് നമ്മളൊക്കെ ഇവിടെ ഇരുന്നു കൊണ്ട് പറയാനും ഭഗവത്ഗീത യഥാരൂപം പറയാനും അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്നത് ഇന്നിപ്പോ. അത് ആ ഒരു വ്യക്തിയുടെ ഒരു പരിശ്രമമാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. അങ്ങനെ പ്രഭുപാദർ 1977 1977 നവംബർ 14 അവരുടെ ഇഹലീല അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോ നമുക്കറിയാം ലോകമെമ്പാടും ഒരുപാട് ഇസ്കോന്റെ എന്താ പറയാ ഇസ്കോന്റെ ദേവാലയങ്ങൾ നമുക്ക് ഒരുപാട് കാണാം. ലോകമെമ്പാടും ഒരുപാട് ഇസ്കോന്റെ ദേവാലയങ്ങളുണ്ട്. ഇതിപ്പോ നമ്മൾ പറഞ്ഞു പ്രഭുപാദർ
എന്താ പറയാ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് യാത്രയായി. അത് ചരക്ക് കപ്പലിലൂടെയാണ് പോയത്. പക്ഷെ പോയത് കൊച്ചി മട്ടാഞ്ചേരി വഴി ആയതുകൊണ്ട് അവിടെ ഒരു ശിലാഫലകം കൂടി പ്രഭുപാദരുടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. അതായത് നമ്മളിപ്പോ പറഞ്ഞില്ലേ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മംഗളൂർ ഇസ്കാൻ. അപ്പൊ അവരാണ് നമുക്ക് ഈ എന്താ പറയാ ഈ ഒരു വേദി ഒരുക്കി തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ എന്താ പറയാ ദൈവങ്ങളാണ് ഇവിടെ ഈ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. അപ്പൊ അവരെ നമ്മൾ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇത് അവിടുത്തെ അഡ്രസ് ആണ്. അതായത് മംഗളൂർ എന്ന് പറഞ്ഞാൽ മംഗലാപുരം, ഇത് കർണാടകത്തിലാണ്. അവിടുത്തെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ അഡ്രസ് ആണ്, ഇസ്കോൺ ടെമ്പിളിന്റെ. അപ്പൊ നമുക്ക് ഈ ക്ലാസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മംഗളൂരുമാണ്. അപ്പൊ ഇന്ന് ഒരുപാട് ഇസ്കോൺ ഉണ്ട്. അപ്പൊ ഇത് അവിടുത്തെയാണ്. പിന്നെ നമ്മൾ ഗുരു പരമ്പര എന്ന് പറയും. ഇപ്പൊ ഈ ഗുരു പരമ്പര എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അതായത് ഇപ്പൊ നമുക്കറിയാം ഈ ആദ്യത്തെ മുകളിൽ കാണുന്നത് നമ്മൾ ആരാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഗ്രന്ഥകർത്താവാണ്. യഥാരൂപം ഭഗവത്ഗീത യഥാരൂപം എഴുതിയ ഗ്രന്ഥകർത്താവാണ് അതായത് ശ്രീല പ്രഭുപാദർ. അവരുടെ ശിഷ്യനാണ് ഈ നടുവിൽ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് എന്താ പറയാ ഒരു ജയപതാക സ്വാമി മഹാരാജ് എന്ന് പറയും. ഇവർ ഒരു അമേരിക്കൻകാരനാണ്, അവരുടെ ശിഷ്യനാണ്. അപ്പൊ ഇന്നിപ്പോ അവരുള്ളത് മായാപൂർ എന്ന വെസ്റ്റ് ബംഗാളിലെ തലസ്ഥാനമാണ്, ഇസ്കോന്റെ തലസ്ഥാനം, അതായത് ഹെഡ് ക്വാർട്ടർ എന്ന് പറയും. ആ സ്ഥലത്താണ് ഈ ഗുരു ഉള്ളത്. അപ്പൊ ഒരു ഗുരു, അവരുടെ താഴെ ഒരു ശിഷ്യൻ, പിന്നീട് അവർ ഗുരു ആവുമ്പോൾ അവർ വീണ്ടും അവരുടെ ശിഷ്യന്മാരെ ഉണ്ടാകും, അവർ സ്വീകരിക്കും. അങ്ങനെയാണ്. അപ്പൊ ഈ ഏറ്റവും താഴെ കാണുന്നതാണ് നമ്മൾ എന്താ പറയാ നാമനിഷ്ഠദാസ് പ്രഭുജി എന്ന് പറയും. ഇവരാണ് നമ്മൾ പറയുന്ന ഈ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ മംഗളൂർ ഇസ്കോന്റെ പ്രസിഡന്റ്. ഇവരാണ് പ്രസിഡന്റ്. അപ്പൊ ഇവരാണ് നമുക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത്. ഈ നാമനിഷ്ഠദാസ് പ്രഭുജി എന്ന് പറയുന്ന ഇവരാണ്. എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം? ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്ക്രീൻ കാണുന്നുണ്ടല്ലോ? ഹരേ കൃഷ്ണ, കാണുന്നുണ്ട് മാതാജി. ഓക്കെ. അപ്പൊ എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം? ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു പുസ്തകം കാണിച്ചു യഥാരൂപം. അപ്പൊ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം എന്തുകൊണ്ട് യഥാരൂപം വേണം അല്ലെ? നമുക്ക് എന്തുകൊണ്ട് യഥാരൂപം വായിക്കണം? നമുക്ക് ഭഗവത്ഗീത വായിച്ചാൽ പോരെ? ഭഗവത്ഗീത നമുക്ക് ഇന്ന് ഒരുപാട് കിട്ടുമല്ലോ ഭഗവത്ഗീത, അത് വായിച്ചാൽ പോരെ? എന്തുകൊണ്ട് ഈ യഥാരൂപം വായിക്കണം? എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് വെച്ചാല് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതായത് അത് പല രീതിയിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. പക്ഷെ എന്തുകൊണ്ട് യഥാരൂപം എന്ന് വെച്ചാൽ ഇത് നമ്മൾ പറഞ്ഞു ഗുരു ശിഷ്യ പരമ്പര. അതായത് ഗുരു ശിഷ്യ എന്ന് പറയുമ്പോൾ ശിഷ്യ എന്ന് പറഞ്ഞ ഡിസൈപ്പിൾ. അപ്പോ എന്താ പറയാ ഗുരു എന്താണോ പറയുന്നത് അതുപോലെ അതേപടി അനുസരിക്കുന്നവനാണ് ശിഷ്യൻ. അപ്പൊ അതാണ് ഗുരു ശിഷ്യ പരമ്പര. അതായത് ഒരു എന്താ പറയാ നമ്മൾ പറയും ഡിസൈപ്പിൾ എന്ന് പറയുമ്പോൾ ഡിസിപ്ലിൻ ഉള്ളവനാണ് ഡിസൈപ്പിൾ എന്ന് നമ്മൾ പറയാം. അപ്പൊ ഈ ഗുരു ശിഷ്യ പരമ്പര എന്തുകൊണ്ട് നമുക്ക് വേണം? ഈ യഥാരൂപം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഗീതോപദേശകൻ. അതായത് ഗീതയിൽ ഉപദേശിച്ചിട്ടുള്ളത് ആരാണ്? സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പ് അർജുനന് കൊടുത്ത ഉപദേശമാണ് ഭഗവത്ഗീത. അപ്പൊ ഈ ഭഗവത്ഗീത യഥാരൂപം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് കൃഷ്ണനിൽ നിന്നും ബ്രഹ്മാവിൽ നിന്നും എന്താ പറയാ നാരദനിൽ നിന്നും വ്യാസ, അങ്ങനെ മധ്വാചാര്യ, അങ്ങനെ ഇത് ആ ഗുരു ശിഷ്യ പരമ്പര അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി വരുന്നതാണ്. അപ്പൊ അങ്ങനെ 32ാമത്തെ ആചാര്യനാണ് നമ്മൾ പറഞ്ഞ ശ്രീമദ് എ.സി. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അതായത് ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യൻ 32ാമത്തെ ആചാര്യനാണ്. അപ്പൊ ഈ പരമ്പര ബ്രേക്ക് ആയിട്ടില്ല. ഈ പരമ്പര ബ്രേക്ക് ഇല്ലാതെ എന്താണോ ഭഗവാൻ ആ ഭഗവത്ഗീതയിൽ ആഗ്രഹിച്ചിട്ടുള്ളത് പറയാൻ, അതേപടി അതിൽ യാതൊരു കലർപ്പും ഇല്ലാതെ മാറ്റവും ഇല്ലാതെ അതേപടി നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ് ഈ യഥാരൂപം. മനസ്സിലായി? ഇതിൽ ഒന്നും എന്താ പറയാ ആ ഭഗവാന്റെ ആ വാക്കുകളെ നമ്മൾ വളച്ചൊടിച്ചിട്ടില്ല. കാരണം അപ്പൊ നമുക്ക് അതിന്റെ ആ അർത്ഥങ്ങളെല്ലാം മാറിപ്പോകും. ഇതിൽ അതേപടി ഭഗവാൻ എന്താഗ്രഹിച്ചിട്ടുണ്ടോ അതേപടി. പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഈ പരമ്പര വേണം? ഇപ്പൊ ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായം എന്ന് കാണാം ഇവിടെ, ഗുരു പരമ്പര. അപ്പൊ അത് ഇസ്കോൻ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മധ്വ ഗൗഡിയ പരമ്പരയാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും അധികൃതമായി തുടങ്ങുന്ന 4 പരമ്പരകളുണ്ട്. അതായത് 4 സമ്പ്രദായങ്ങളുണ്ട്. അതായത് എന്താ? ബ്രഹ്മ സമ്പ്രദായ, രുദ്ര സമ്പ്രദായ, ശ്രീ സമ്പ്രദായ, പിന്നെ കുമാര സമ്പ്രദായ. അപ്പൊ നമ്മുടെ ഇസ്കോൻ വരുന്നത് ബ്രഹ്മ സമ്പ്രദായത്തിൽ, അതായത് ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായം. പിന്നെ ശ്രീ സമ്പ്രദായം എന്ന് പറയുന്നത് അത് തുടങ്ങുന്നത് നമ്മുടെ ലക്ഷ്മിയിൽ നിന്നാണ്. പിന്നെ രുദ്ര സമ്പ്രദായം തുടങ്ങുന്നത് ശിവനിൽ നിന്നും. പിന്നെ കുമാര സമ്പ്രദായം എന്ന് പറഞ്ഞു അത് തുടങ്ങുന്നത് 4 കുമാരനിൽ നിന്നാണ്. ഈ 4 കുമാരന്മാരും ബ്രഹ്മാവിന്റെ മക്കളാണ്, മാനസപുത്രന്മാരാണ്. അവിടെ നിന്നാ തുടങ്ങുന്നത്. പക്ഷെ ഇന്നിപ്പോ നിലവില്
ആ രണ്ട് സമ്പ്രദായങ്ങളും നിലവിലില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ ഗുരു ശിഷ്യ പരമ്പര ബ്രേക്ക് ആയിട്ട് അതിപ്പോ ഇന്ന് നിലവിലില്ല. ഇന്നിപ്പോ രണ്ട് സമ്പ്രദായങ്ങളെ നിലവിലുള്ളൂ. അതായത് ശ്രീ സമ്പ്രദായവും പിന്നെ ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായവും മാത്രമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഈ സമ്പ്രദായത്തിൽ തന്നെ നമ്മൾ വരണമെന്ന് വെച്ചാല് നമുക്കറിയാം ഈ സമ്പ്രദായത്തിൽ ആരാണ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ നമുക്ക് ആരാ കാണുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ. അതായത് നമ്മൾ ഈ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പോയാൽ മാത്രമാണ് നമുക്ക് അവിടെ ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ളവർ എഴുതിയ ലൗകിക സാഹിത്യമല്ല ഇത് ഭഗവാന്റെ വാണിയാണ്. അപ്പൊ ഭഗവാന്റെ വാണിയെ നമുക്ക് വളച്ചൊടിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവാൻ എന്താഗ്രഹിക്കുന്നു അത് മാത്രം, അത് ഗുരു ശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പ്രഭുപാദർ ഇതിനെ യഥാരൂപം എന്ന് വെച്ചത്. ഇപ്പൊ ഇതൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതായത് ഇവിടെ ഇപ്പോ ഒരു പവർ സോക്കറ്റ് ഉണ്ട്, ഒരു മൊബൈൽ ഉണ്ട്. അപ്പൊ ഈ പവർ സോക്കറ്റും മൊബൈലും ഉണ്ടെങ്കിൽ മൊബൈൽ നമുക്ക് തനിയെ ചാർജ് ആയി കിട്ടുമോ? ഇല്ല. അപ്പോ അത് ചാർജ് ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അത് ഒരു ചാർജർ വേണം. അത് അതിൻ്റെതായ ഒരു ചാർജർ ഉള്ളപ്പോ നമുക്കത് ആ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് എന്ത് വേണം? ഒരു പവർ സോക്കറ്റും വേണം. അപ്പൊ പവർ സോക്കറ്റിൽ നമ്മൾ അതിൽ ആ ചാർജർ കണക്ട് ചെയ്യുമ്പോൾ ആ ഇലക്ട്രിസിറ്റി അതിലേക്ക് പാസ് ആകുമ്പോൾ നമുക്ക് മൊബൈൽ ചാർജ് ആയി കിട്ടും. പക്ഷെ ഈ കേബിൾ വേണം അതിന്, അല്ലെ? ഈ കേബിളിൽ എന്തെങ്കിലും ഒരു കട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഇലക്ട്രിസിറ്റി പാസ് ആവില്ല, മൊബൈൽ ചാർജ് ആയി കിട്ടില്ല. അതേപോലെ തന്നെ ഈ ഗുരു ശിഷ്യ പരമ്പര എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണനിൽ നിന്നും നമ്മുടെ അടുത്തേക്ക് എത്തുമ്പോൾ അത് അതുപോലെ വരണം എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ബ്രേക്ക് ആവാൻ പാടില്ല. പിന്നെ ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ പറയണം. അതായത് അർജുനൻ നമുക്ക് പറയാം, ഇപ്പോൾ നമ്മുടെ ഒരു കോളേജിൽ പോകുമ്പോഴും നമ്മൾ എവിടെ പോകുമ്പോഴും നമുക്ക് എന്താണ് ഒരു യോഗ്യത വേണം, അല്ലെ? നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടാവും. നമ്മൾ എവിടെ അഡ്മിഷൻ ചെന്ന് പോയാലോ അല്ലെങ്കിൽ ഒരു ജോലി അന്വേഷിക്കുമ്പോഴും നമുക്ക് അവർ ചോദിക്കുന്നത് എന്താ, എലിജിബിലിറ്റി എന്താണ്, അല്ലെ? അപ്പൊ അപ്പൊ ഭഗവത്ഗീത വായിക്കാനും നമുക്കൊക്കെ ഒരു യോഗ്യതകൾ വേണം. അപ്പൊ ആ യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. അർജുനൻ ഒരു ഭക്തനും ശിഷ്യനും ഉറ്റ മിത്രവും ആകയാൽ ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമനായ ഗുണങ്ങൾ ഉള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ ഇവിടെ പറയാം നമ്മുടെ യോഗ്യതകൾ എന്താണ്. ഇപ്പൊ ഒരു ഭഗവത്ഗീത വായിക്കണമെങ്കിൽ, നമുക്ക് അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്താണ് യോഗ്യത വേണ്ടത്? നമ്മൾ അർജുനനെ പോലെ ഒരു ഭക്തനായിരിക്കണം, നമ്മൾ ശിഷ്യനായിരിക്കണം, ഉറ്റ മിത്രവും ആയിരിക്കണം. എല്ലാത്തിലും ഉപരി നമുക്ക് ഭഗവാനിലെ വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാക്കാനും കഴിയുള്ളൂ. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭഗവത്ഗീത എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതായത് ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞ അനുസരണം നമ്മൾ സ്വീകരിക്കണം. അതെങ്ങനെയാന്ന് വെച്ചാല് ഇപ്പൊ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഡോക്ടറെ അടുത്ത് പോകും, ഡോക്ടറെ കാണും. അപ്പൊ ഡോക്ടർ നമുക്ക് കുറച്ച് എന്താ പറയുക മെഡിസിൻ ഒക്കെ പ്രിസ്ക്രൈബ് ചെയ്തു തരും. അപ്പൊ ഡോക്ടർ നമുക്ക് നിർദ്ദേശം തരും, ഇങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനെ കഴിക്കണം എന്നുള്ളത് നമുക്ക് ഡോക്ടർ പറഞ്ഞുതരും. അതേപോലെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോകുന്നു, നമ്മൾ ആ മെഡിസിൻസ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ട് അപ്പൊ ആ ലേബലിൽ കൊടുത്തിട്ടുണ്ടാവും ഇത് എങ്ങനെ കഴിക്കണം എന്ന്. അതേപോലെ അപ്പൊ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ ലേബലിൽ എഴുതിയ പ്രകാരമാണ് നമ്മൾ മരുന്ന് സ്വീകരിക്കുക. അതേപോലെ ഭഗവത്ഗീത എഴുതിയതാരാണ്? ഭഗവത്ഗീത പറഞ്ഞതാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആജ്ഞ അനുസാരം ഭഗവാൻ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതേപോലെ നമ്മൾ ആ ഗീതോപദേശകന്റെ ആജ്ഞ അനുസാരം അതേപോലെ നമ്മൾ സ്വീകരിക്കേണ്ട ഒന്നാണ് ഇത് ഭഗവത്ഗീത. പിന്നെ ഗുരു ശിഷ്യ പരമ്പരയിൽ വരുന്ന നമ്മുടെ ആ ഗുരുക്കന്മാർ എന്താണോ പറഞ്ഞു തരുന്നത്, ആ ഭഗവത്ഗീതയിൽ എന്താണുള്ളതെന്ന് നമുക്ക് ആര് പറഞ്ഞു തരും? ഗുരു പറഞ്ഞു തരും. അപ്പൊ ആ ഗുരുവിലൂടെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുക. നമുക്ക് വിചാരിക്കാം ഭഗവത്ഗീത ഞാൻ വാങ്ങി വായിച്ചാൽ പോരെ. അല്ല, അങ്ങനെയല്ല. അത് നമുക്കൊരു ഗുരു വേണം. നമ്മളിപ്പോ പറഞ്ഞില്ലേ മൊബൈലിലേക്ക് ചാർജ് ആവണമെങ്കിൽ ഒരു കേബിൾ എങ്ങനെ ആവശ്യമാണോ അതേപോലെ ഭഗവാന്റെ ആ വാണി നമ്മുടെ അടുത്തേക്ക് ശരിക്കുള്ള ആ രീതിയിൽ എത്തണമെങ്കിൽ ഒരു ഗുരുവിന്റെ വളരെയധികം പ്രസക്തിയുണ്ട്. പിന്നെ ഇവിടെ ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. ഇപ്പൊ എന്താ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കും. ഇപ്പൊ ഒരു കുട്ടി ഇപ്പൊ ഒരു കാറ് വാങ്ങി നമ്മൾ എന്താ ചെയ്യുക, ആ കാർ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു ആ കാറിൽ തന്നിട്ട് ആ കാറിന് കൂടെ തന്നിട്ട് ലൈഫ് എന്താ പറയുക യൂസർ മാനുവൽ ഉണ്ടാവും. ആ യൂസർ മാനുവൽ നോക്കിയിട്ടാണ് നമ്മൾ ആ സാധനം ഉപയോഗിക്കുക. നമ്മൾ ടി വി ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, എന്ത് വാങ്ങിയാലും നമുക്ക് അതിന്റെ കൂടെ എന്ത് കിട്ടും? യൂസർ മാനുവൽ കിട്ടും. അപ്പൊ അത് നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ആ ഉപകരണം എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ ഭഗവത്ഗീതയും ഭഗവത്ഗീത എങ്ങനെ ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത. നമുക്ക് യൂസർ മാനുവൽ എന്ന് പറയും. ഇപ്പൊ നമ്മൾ ഈ ഭൂമിയിലേക്ക് മനുഷ്യരായി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വേണ്ടത്? ഇവിടെ ജീവിക്കാൻ അറിയണം. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് എവിടെയാണ്? ഭഗവത്ഗീതയിലാണ്. അപ്പൊ ആ ഭഗവത്ഗീത നമ്മുടെ എന്താണ്? യൂസർ മാനുവൽ ആണ്. അത് ജാതി, കുലം, മതം, മന്യേ എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ മനുഷ്യരായി ജനിച്ചിട്ടുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭഗവത്ഗീത വായിച്ചിരിക്കണം. മനസ്സിലായി? അപ്പൊ ഇങ്ങനെയാണ് ഭഗവത്ഗീത ഒരു യൂസർ മാനുവൽ പോലെയാണ്. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ 6 അധ്യായങ്ങൾ നമ്മൾ കർമ്മയോഗം എന്ന് പറയും. പിന്നെ ആ സെൻട്രലുള്ള ആ നടുവിലുള്ള 6 അധ്യായങ്ങൾ നമ്മൾ ഭക്തിയോഗം എന്ന് പറയും. പിന്നെ അവസാനത്തെ 6 അധ്യായങ്ങൾ നമ്മൾ ജ്ഞാനയോഗം എന്ന് പറയും.
പിന്നെ ഭഗവത്ഗീതയെ ഇവിടെ ഉപമ ചെയ്തിരിക്കുകയാണ്. അതെന്താണ്? സൂര്യനെ പോലെ. അതായത് നമുക്കിപ്പോ സൂര്യൻ അറിയാം. ഇപ്പൊ നമുക്ക് ടോർച്ച് ഉണ്ട്. ഇപ്പൊ നമുക്ക് ടോർച്ച് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ടോർച്ചിനെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ അടിക്കുമ്പോൾ അത്രമാത്രം ആ ഫോക്കസ് എത്ര ഉണ്ടോ അത്ര മാത്രമേ നമുക്ക് വെളിച്ചം കിട്ടുള്ളൂ. പക്ഷെ ഭഗവത്ഗീത അങ്ങനെയല്ല. എന്ന് വെച്ചാൽ സൂര്യൻ അങ്ങനെയല്ല. സൂര്യൻ ഉദിക്കുമ്പോൾ നമുക്ക് ഈ പ്രപഞ്ചമെല്ലാം, അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം എല്ലാം നമുക്ക് പ്രകാശമാനമാകുന്നു അല്ലെ? സൂര്യന്റെ വെളിച്ചം, സൂര്യൻ പറയുന്നില്ല ഞാൻ ഇന്ന സ്ഥലത്തേക്ക് മാത്രമേ വെളിച്ചം കൊടുക്കൂ, ഇന്ന സ്ഥലത്തേക്ക് കൊടുക്കുന്നില്ല എന്ന് സൂര്യൻ പറയുന്നില്ല. അപ്പൊ ആ വെളിച്ചം എല്ലാവർക്കും ലഭ്യമാണ്. പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കണം എന്ന് മാത്രം. അതല്ലേ? അതേപോലെ ഭഗവത്ഗീത ഇന്ന ആൾക്കേ ഉള്ളൂ, അത് ഇന്ന മതത്തിനാണ്, ഇന്ന ഇതിനാണ്, അങ്ങനെയൊന്നും അല്ല. ഭഗവത്ഗീത എല്ലാവർക്കും ഉള്ളതാണ്. കാരണം മനുഷ്യകുലത്തിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടോ എങ്കിൽ നമ്മൾ ആ ഭഗവത്ഗീത നമുക്ക് യൂസർ മാനുവൽ ആണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള. അത് ഭഗവത്ഗീത സൂര്യനെ പോലെയാണ്. അത്രയും എല്ലാവർക്കും എന്താ പറയാ, നമ്മുടെ ഭഗവത്ഗീത വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതവും പ്രകാശമാനമാകുന്നു. അതാണ് ഇതിൽ പറയുന്നത്. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളുണ്ട്. അപ്പൊ നമ്മൾ 18 അധ്യായത്തിൽ എന്താണുള്ളത്? 5 വിഷയങ്ങളാണ് ടോട്ടൽ ആയിട്ടുള്ളത്. അതായത് ഈശ്വരനുണ്ട്, ജീവാത്മാവുണ്ട്, ഭൗതിക പ്രകൃതിയുണ്ട്, പിന്നെ കാലം, കർമ്മം. ഈ 5 വിഷയങ്ങളെ കുറിച്ചാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാൻ. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ, ജീവസത്തകൾ, നമ്മളൊക്കെയാണ്. പിന്നെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? ഈ നമ്മൾ കാണുന്ന ആ പ്രപഞ്ചം, അതായത് ഭൗതിക പ്രപഞ്ചം, അതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. പിന്നെ കാലമുണ്ട്. കാലം എന്ന് പറഞ്ഞ ടൈം. പിന്നെ കർമ്മം, ആക്ടിവിറ്റീസ്, അതായത് പ്രവർത്തനങ്ങൾ, നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനങ്ങളാണ് കർമ്മം എന്ന് പറയാം. ഇതാണ് 5 വിഷയങ്ങൾ. ഇത് അതേ തന്നെ സംഭവിക്കുന്നത്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 അടിസ്ഥാന തത്വങ്ങളാണ് ഇതൊക്കെ. അതായത് ഈശ്വരൻ, കാലം, ഭൗതിക പ്രകൃതി, കർമ്മം, ജീവസത്ത. ജീവസത്ത എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കൾ. ഗീതാ മഹാത്മ്യം. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത ആരാണ് എഴുതിയത്, അത് വ്യാഖ്യാതാവിനെ കുറിച്ച് പഠിച്ചു നമ്മൾ. ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്, ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട്, ഭഗവത്ഗീതയെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇപ്പോ ഗീതാ മഹാത്മ്യം, അതായത് നമ്മൾ ഒരു പുസ്തകം വാങ്ങുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അന്വേഷിക്കുന്ന പോലെ തന്നെ ഭഗവത്ഗീതയെ കുറിച്ചും ഗീതാ മഹാത്മ്യം രചിച്ചിട്ടുള്ളത് ശങ്കരാചാര്യരാണ്. അപ്പൊ അവര് ഒരു ഗീതാ മഹാത്മ്യം എന്ന പുസ്തകം എന്താ പറയാ രചിച്ചിട്ടുണ്ട്. അതായത് ഗീതയെ കുറിച്ചുള്ള ആ മഹാത്മ്യമാണ്. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. അതായത് ഭഗവത്ഗീത അതീന്ദ്രിയ സാഹിത്യമാണ്. അപ്പൊ ഇത് ഒരു അതീന്ദ്രിയ സാഹിത്യം. അതെന്താ വെച്ചാൽ അതീന്ദ്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാൻസെൻഡന്റൽ എന്ന് പറയും. അതായത് നമ്മുടെ സാധാരണമായിട്ടുള്ള ഈ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് അതീന്ദ്രിയം. അതാണ് അതീന്ദ്രിയ ലൗകിക സാഹിത്യമല്ല ഇത്. കാരണം ഇത് സ്വയം ഭഗവാൻ എഴുതിയതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം, അതങ്ങനെയാണ് പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ, വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഇതിനെ വായിക്കാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടർന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകുന്നു. അപ്പൊ നമുക്ക് എന്താണ് ഇത് വായിക്കുമ്പോൾ എന്താണ് ഗുണം ഉണ്ടാകുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവിതത്തിൽ എല്ലാവർക്കും നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഉത്കണ്ഠകളുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ടെൻഷൻസ് എല്ലാം ഉണ്ട് അല്ലെ? ഭയശോകാദി വർജിതം. അപ്പൊ ഏറ്റവും ഭയം എന്താണ് നമ്മുടെ ജീവിതത്തിൽ? മരണഭയം. ആ മരണഭയത്തിൽ നിന്ന് പോലും നമ്മൾ മോചിതരാവുകയാണ് ചെയ്യുന്നത്. ശോകം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്ക് എന്തെങ്കിലും ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോഴുള്ള നമുക്ക് ആ വിഷമം, അത് എന്താ പറയാ, നമ്മുടെ ബന്ധുമിത്രാദികളാവും, ആരായാലും അത് നമുക്ക് എന്തും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ലാമെന്റേഷൻ എന്ന് പറയും, ശോകം. അതുപോലും നമുക്ക് എന്താണ്, അതിൽ നിന്നും നമുക്ക് മുക്തരാകാൻ പറ്റും ഈ ഭഗവത്ഗീത വായിക്കുന്നതുകൊണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധയോടുകൂടി വേണം വായിക്കാൻ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തരാകാൻ ഈ എന്താ പറയാ ഭഗവത്ഗീത നമ്മളെ സഹായിക്കും. ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യുന്നു. നമുക്കൊരു ആത്മീയ ജീവിതം നമുക്ക് ലഭിക്കുകയാണ്. പക്ഷേ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളും ആയവർക്ക് എന്താണ്? ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. എങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുന്നവിടെ, അതായത് ആരാണോ ധർമ്മശാസ്ത്രങ്ങളെ എല്ലാം നമ്മൾ എന്താ സംശയദൃഷ്ടിയിൽ നമ്മൾ നോക്കണേ, ശരിയാണോ, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമാണോ, ആർക്കറിയാം എന്നുള്ള നമുക്കൊക്കെ തോന്നലുണ്ടല്ലോ. അങ്ങനെയുള്ള അവിശ്വാസികൾക്ക് ഈ ഭഗവത്ഗീത എന്ന് പറയുന്ന ആ സംഭവം, അതായത് ആ ധർമ്മശാസ്ത്രം നമുക്കൊരിക്കലും മനസ്സിലാക്കാനും കഴിയില്ല, ഈശ്വരാവബോധം നമുക്കൊരിക്കലും ലഭിക്കാനും പോകുന്നില്ല. പിന്നെ പറയുന്നു ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മാകൃതാനി ച. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുൻപ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. ഇപ്പൊ നമ്മൾ എല്ലാവരും പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഭഗവത്ഗീത നമ്മൾ സീരിയസ് ആയിട്ട് വായിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാതാകുന്നു. ഭഗവത്ഗീത പരമ ദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ
പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അതായത് ഇപ്പൊ ഭഗവാന്റെ ഗംഗാജലം നമുക്കറിയാം, അത് ഭഗവാന്റെ പാദത്തിൽ നിന്നും വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവത്ഗീത എവിടെ നിന്നാണ്? ഭഗവാന്റെ മുഖപദ്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അപ്പൊ രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല, നമുക്ക് തുലനം ചെയ്യാൻ കഴിയില്ല. പക്ഷെ എങ്കിലും നമ്മളൊരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ ഭഗവത്ഗീത കുറച്ചും കൂടി മെച്ചപ്പെട്ടതാണ് എന്ന് പറയാണ്. മലിനേ മോചനം പുംസാ ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാം ഹൃദസ്നാനം സംസാരമലനാശനം. അതായത് നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അതായത് നമ്മൾ നിത്യവും എങ്ങനെയാണ് നമ്മൾ ദേഹശുദ്ധി വരുത്താൻ, എങ്ങനെയാണ് നിത്യവും നമ്മൾ കുളിക്കുന്നു. പക്ഷേ ഈ ഗംഗാജലമാകുന്ന ആ ഒരു ഗംഗ, അതായത് ഭഗവത്ഗീത എന്ന് പറയുന്ന ആ ഒരു ഗംഗാജലത്തിൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ, അല്ലെ? അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ ഭഗവത്ഗീത എന്താ പറയുന്നത്? ഗംഗാജലത്തെക്കാൾ കൂടുതലും പവിത്രമാണ്. നമുക്ക് ഗംഗാജലം എന്താണെന്ന് അറിയാം, അത്രയും പവിത്രമാണ്. അതിലും പവിത്രമാണ് ഇത് ഭഗവാന്റെ മുഖപദ്മത്തിൽ നിന്നും വന്നതുകൊണ്ട്. ഇത് ഭഗവത്ഗീത ശ്രവണത്തിന്റെ നമ്മൾ ഈ ഭഗവത്ഗീത കേൾക്കുമ്പോൾ എന്താണ് അതിന്റെ മഹിമ എന്ന് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യൈ ശാസ്ത്ര വിസ്തരൈഹി സ്വയം പദ്മനാഭസ്യ മുഖപദ്മാത്മി നിസൃത. അതായത് ഭഗവത്ഗീത എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്നും ഉപദേശിക്കപ്പെട്ടതാണ് ഇത് ഭഗവത്ഗീത. അപ്പൊ മറ്റൊരു വേദ സാഹിത്യവും പഠിക്കേണ്ടതില്ല, നമുക്ക് കുറെ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഭഗവത്ഗീത ഒന്ന് പഠിച്ചാൽ മാത്രം മതി. ഇതിനെ ശ്രവിക്കുകയും കൃത്യനിഷ്ഠയായി നമ്മൾ ഇതിനെ ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ എന്താണ് സംഭവിക്കുക? ഇവിടെ എന്താ പറയാ, ഇവിടെ ആൾക്കാർക്ക് എന്താണ് സമയമില്ല, അല്ലെ? ലൗകിക സാഹിത്യത്തിൽ എന്താ പറയാ, നമുക്ക് സമയമില്ല എന്നാണ് നമ്മുടെ പരാതി, അല്ലെ? നമുക്ക് ഒരുപാട് പുസ്തകങ്ങളും വായിക്കാൻ പറ്റില്ല, നേരമില്ല, നമുക്ക് ആർക്കും. പക്ഷേ വേണ്ട, ആവശ്യമില്ല, ഒന്നും വേണ്ട. കാരണം ഇത് എല്ലാ വേദങ്ങളുടെയും ഇതിന്റെ സർവസ്വമാണ് ഇത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ഗ്രന്ഥം വായിച്ചാൽ മാത്രം മതി. നമുക്ക് ഒരുപാട് സമയമില്ല എങ്കിലും ഒരു ഒറ്റ ഭഗവത്ഗീത മാത്രം വായിച്ചാൽ മതി. പ്രത്യേകിച്ച് എന്താ പറയാ, ഇത് കൃഷ്ണൻ ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനാൽ ഇത് ഉപദേശിക്കപ്പെട്ടതാണ് ഇത് ഭഗവത്ഗീത. അതുകൊണ്ട് ഈ ഒരൊറ്റ ഗ്രന്ഥം നമ്മൾ വായിച്ചാലും മതി, മറ്റുള്ള ലൗകിക സാഹിത്യങ്ങളൊന്നും വായിക്കേണ്ട ആവശ്യമില്ല. ഭാരതാമൃത സർവസ്വം വിഷ്ണുഭക്താദ്വി നിസൃത ഗീതാ ഗംഗോദകം പീത്വ പുനർജന്മന വിദ്യത്തെ. അതായത് ഗംഗാജലം പാനം ചെയ്യുന്നവർക്ക് മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവർക്ക് പിന്നെ എന്ത് പറയാൻ? അതായത് നമുക്കറിയാം, ഗംഗാജലം പാനം ചെയ്താൽ തന്നെ നമ്മൾ ശങ്കരാചാര്യനും പറയാറുണ്ട്, ഗംഗാജലവ കണികാ പീത. അതായത് നമ്മൾ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരിയെങ്കിലും ഗംഗാജലം കുടിച്ചിരിക്കണം ജീവിതത്തിൽ. അത് അത്രയും മാത്രം പ്രാധാന്യമുണ്ട്. അതേപോലെ ഭഗവത്ഗീതയാകുന്ന ഈ ഗംഗ നമ്മൾ ാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ, അല്ലെ? അത് മഹാഭാരതത്തിന്റെ സാരാമൃതം അത്രേ ഈ ഭഗവത്ഗീത. നമുക്ക് എല്ലാവർക്കും അറിയാം മഹാഭാരതം അവസാനിപ്പിക്കുന്നത് തന്നെ, മഹാഭാരതം എങ്ങനെയാണ്? ഈ ഭഗവത്ഗീത, അതായത് ഭഗവാന്റെ ഉപദേശത്തിൽ നിന്നാണ് ഇത് അവസാനിക്കുന്നത്. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് ഈ ഭഗവത്ഗീത. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സോ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും എന്താണ്? സാരമാണ്. അപ്പൊ നമുക്കറിയാം ഒരുപാട് ഉപനിഷത്തുകളുണ്ട്, പുരാണങ്ങളുണ്ട്. അപ്പൊ എല്ലാ ഉപനിഷത്തുകളുടെയും സാരം എന്താണ്? ഭഗവത്ഗീതയാണ്. അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീതയെ നമ്മൾ ഗീതോപനിഷത്ത് എന്ന് വിളിക്കുന്നത്. അപ്പൊ എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് ഇത്. അപ്പൊ ഈ ഭഗവത്ഗീത ഒരു പശു ആണെങ്കിൽ, അതായത് ഒരു പശുവിനെ പോലെയാണെങ്കിൽ ഗോപകുമാരൻ നിന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. നമ്മുടെ ഭഗവാൻ ആരാകുന്നു? ഗോപകുമാരനാകുന്നു. അപ്പൊ ഭഗവത്ഗീത എന്താണ്? പശുവിനെ പോലെ. അപ്പൊ ഇത് പശു ആണെങ്കിൽ ഭഗവാൻ സ്വയം ഒരു ഗോപകുമാരനാകുന്നു. ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ പശുവിനെ കറക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? അർജുനൻ ഒരു പശു കിടാവാണ്. അർജുനനെ എങ്ങനെയാണ് ഒരു ഉപമ ചെയ്തിരിക്കുന്നത്? അർജുനനാണെങ്കിൽ ഒരു പശു കിടാവായിട്ട് എന്താ ചെയ്യുന്നേ? ആ പാല്, ഭഗവാൻ കറക്കുന്ന ആ പാലിനെ കുടിക്കുകയാണ് ആര്? അർജുനൻ. അപ്പൊ ഇവിടെ പറയാണ് പണ്ഡിതന്മാരും പരമഭക്തന്മാരും ആ അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ അർജുനൻ മാത്രമല്ല, പണ്ഡിതന്മാരും പരമഭക്തന്മാരും അവരൊക്കെ എന്താണ്? ഈ എന്താ പറയാ, അമൃത തുല്യമായ ഈ ദുഗ്ധം എന്ന് പറഞ്ഞ പാല്, അത് പാനം ചെയ്യുന്നു. അപ്പൊ എന്താണ്? ഭഗവത്ഗീത പശുവിനെ പോലെ, ഭഗവാൻ ഗോപകുമാരനാണ്, പശുവിന്റെ പാല് കറക്കുന്നു, അർജുനൻ എല്ലാം ആ എന്താ പറയാ, അമൃത തുല്യമായ ആ പാലിനെ കുടിക്കുന്നു. അപ്പോ അതാണ് അതിന്റെ കമ്പാരിസൺ കൊടുത്തിട്ടുള്ളത്. ഇക്കാലത്ത് ജനങ്ങൾക്ക് എന്താ ഒരേ ഒരു ധർമ്മഗ്രന്ഥമാണ് ആവശ്യം. അവർക്ക് കാരണം എന്താ വെച്ചാൽ സമയമില്ല. അപ്പൊ ഒരുപാട് നമുക്ക് സാഹിത്യങ്ങൾ എന്താ പറയാ, ഒരുപാട് ധർമ്മഗ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാൻ നേരമില്ല, അല്ലെ? ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. നമുക്കൊക്കെ ഒരുപാട് വേണ്ട, കാരണം സമയമില്ല നമ്മുടെ ആരുടെ കയ്യിലും. അപ്പൊ ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ഏതാണത്? ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ഇവിടെ എന്താ പറയണേ? ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. അതായത് ഒറ്റ ഗ്രന്ഥമാണ്. ദേവകീ പുത്രൻ ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ ഒരൊറ്റ ശാസ്ത്രമെങ്കിൽ അത് ദേവകീ പുത്രഗീതമായിക്കോട്ടെ, അതായത് ഭഗവത്ഗീതയാവട്ടെ, ഏകോ
ദേവോ ദേവകി പുത്രേവ. ഒരൊറ്റ ഭഗവാനാണെങ്കിൽ അതാരാണത്? ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ്. പിന്നെ ഏകോ മന്ത്രസ് തസ്യ നാമാനി യാനി, അതായത് ഒരൊറ്റ മന്ത്രമാണ്. അത് ഏത് മന്ത്രമാണ്? അത് തന്നാമ സങ്കീർത്തനം. അതുപോലെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ കർമാപി ഏകം തസ്യ ദേവസ്യ സേവ, അതായത് ഒരൊറ്റ പ്രവൃത്തി ഉണ്ടാവട്ടെ, അത് ഏതാണത്? അത് പരമ ദിവ്യോത്തമ പുരുഷന്റെ സേവനം മാത്രമാവട്ടെ. അപ്പൊ അധ്യായം 1 അർജുന വിഷാദ യോഗം നമുക്ക് നോക്കാം. അപ്പൊ അർജുന വിഷാദ യോഗം, ഈ അധ്യായത്തെ നമ്മൾ എന്ത് പറയും? അർജുന വിഷാദ യോഗവും പറയും. പിന്നെ നമ്മൾ പറയും യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും ഇതിനെ പറയാറുണ്ട്. കാരണം ഇപ്പൊ നമുക്ക് ആലോചിക്കാം, എന്തുകൊണ്ടാണ് ഈ വിഷാദ യോഗം എന്ന് പറയുന്നത്, അല്ലെ? അതായത് അർജുനൻ എന്താണ്, ഈ യുദ്ധത്തിന് മുന്നേ ആ രണ്ട് സൈഡിലുള്ള ആ സൈന്യ നിരീക്ഷണം ചെയ്യാണ്. സൈന്യത്തെ നിരീക്ഷണം ചെയ്യുമ്പോൾ അർജുനൻ ഉണ്ടാകുന്ന ആ മനപ്രയാസം, ആ മാനസിക അവസ്ഥയാണ് വിഷാദ യോഗം എന്ന് ഇവിടെ പറയാൻ കാരണം. അപ്പോൾ അതാണ് അർജുന വിഷാദ യോഗം, അല്ലെങ്കിൽ യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും കൂടി നമുക്ക് പറയാം. അപ്പൊ ഇതിന് പശ്ചാത്തലം നമുക്കൊന്ന് നോക്കാം. അതായത് ഈ യുദ്ധം നടക്കാനുള്ള ഒരു കാരണം എന്താണ്ടാവാന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും മഹാഭാരതം അറിയാം. അതായത് പാണ്ഡവരും കൗരവരും തമ്മിലാണ് യുദ്ധം നടന്നത്. അപ്പൊ ഈ യുദ്ധത്തിന് എന്താ കാരണം ഉണ്ടാവാന്ന് വെച്ചാല്, ശന്തനു മഹാരാജാവ് കുരു വംശത്തിൽപ്പെട്ട ഒരു രാജാവാണ്. ഈ ശന്തനു മഹാരാജാവിന്റെ എന്താ പറയാ പേരക്കുട്ടികൾ എന്ന് പറയും നമ്മൾ, ധൃതരാഷ്ട്രനും പാണ്ഡു മഹാരാജാവും. അപ്പൊ പാണ്ഡുവാണ് പാണ്ഡവർ എന്ന് പറയുന്നത്, ധൃതരാഷ്ട്രൻ നമ്മൾ കൗരവരെന്നും പറയും. പക്ഷെ രണ്ടുപേരും ഒരേ കുടുംബ രാജവംശം തന്നെയാണ്. അപ്പോ ഈ ജ്യേഷ്ഠനും അനിയനും എന്ന പോലെ അതാണ്. അപ്പൊ ഈ ജ്യേഷ്ഠനാണ് ധൃതരാഷ്ട്രൻ, അനിയനാണ് പാണ്ഡു മഹാരാജാവ്. ഈ ജ്യേഷ്ഠൻ എന്താണ്? ധൃതരാഷ്ട്രന് ഈ ദുര്യോധന എന്ന് പറയുന്ന ആ ദുര്യോധനാദികൾ എന്ന് പറയുമ്പോൾ നമ്മൾ 100 മക്കൾ, അങ്ങനെ ആർക്കാണ്? കൗരവന്മാർക്ക്. പാണ്ഡവരുടെ സൈഡിൽ ആരൊക്കെയുണ്ട്? എന്താ പറയാ, നമ്മുടെ യുധിഷ്ഠിരനുണ്ട്, അർജുനനുണ്ട്, ഭീമനുണ്ട്, നകുല സഹദേവനുണ്ട്. ഇതാണ് പാണ്ഡവരുടെ സൈഡിൽ. ഇപ്പൊ ഇത് കൗരവർ, അത് ദുര്യോധനാദികൾ. അപ്പൊ ഈ ഇവിടെ എന്താ സംഭവിക്കാന്ന് വെച്ചാല്, പാണ്ഡു രാജാവ് എന്താ പറയാ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ ധൃതരാഷ്ട്രന്റെ ഈ രാജ്യഭരണത്തിന് നമുക്കറിയാം. അപ്പൊ ഒരു രാജാവ് മരിക്കുമ്പോൾ മൂത്ത മോനെയാണ് നമ്മൾ രാജ്യഭരണത്തിൽ ഇരുത്തുന്നത്, അതായത് രാജാവാക്കുന്നത്. പക്ഷേ ഈ മൂത്ത മോനായത്, അതായത് ധൃതരാഷ്ട്രൻ എന്താണ്, ജന്മന അന്ധനായിരുന്നു. അപ്പൊ ജന്മന അന്ധനായതുകൊണ്ട് ആ രാജ്യം ഭരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്, അനിയനായ ആ പാണ്ഡുവാണ് രാജാവാകുന്നത്. പക്ഷെ ഇത് അന്ധനായ ധൃതരാഷ്ട്രർക്ക് ഒട്ടും ഇഷ്ടമല്ല, അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഇങ്ങനെ ഇരിക്കുമ്പോ എന്താ സംഭവിക്കുന്നത് വെച്ചാല്, പാണ്ഡു രാജാവ് മരണപ്പെടുകയാണ്. അപ്പോഴും എന്താണ് ധൃതരാഷ്ട്ര ചിന്തിക്കുന്നത്? ഇനിയെങ്കിലും എന്റെ മകനായ ദുര്യോധനനെ എനിക്ക് രാജാവാക്കണം എന്നുള്ള ഒരു മോഹം വരെയാണ്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് വേറെയാണ്. കാരണം എന്താന്ന് വെച്ചാല്, ഈ ധൃതരാഷ്ട്രയുടെ മോനേക്കാളും വലുതാണ് യുധിഷ്ഠിർ, അതായത് പാണ്ഡുപുത്രനാണ് വയസ്സിൽ മൂത്തത്. അപ്പോഴെന്താണ്, സ്വാഭാവികമായും യുധിഷ്ഠിരനാണ് ആ രാജ്യം സ്വീകരിക്കുക, അതായത് രാജ്യഭാരം സ്വീകരിക്കുക, അതായത് രാജാവാകുന്നത്. അപ്പോ ഈ ധൃതരാഷ്ട്രക്ക് ഒട്ടും പിടിക്കുന്നില്ല. അതായത് തന്റെ അവകാശവും നഷ്ടപ്പെട്ടു, തന്റെ മോന്റെ അവകാശവും നഷ്ടപ്പെട്ടു എന്ന് ഭയങ്കര വിഷമത്തിലായിരിക്കുമ്പോ ഈ ഒരു കുബുദ്ധിയാണ് അദ്ദേഹത്തിന് വരിക. അതായത് അസൂയ മനോഭാവം. സ്വന്തം അനിയന്റെ മക്കളാണ്, അനിയൻ മരിച്ചുപോയി. പക്ഷെ എങ്കിലും ആ പാണ്ഡുപുത്രന്മാരോട് ഒരു തരത്തിലും ദയ ഉണ്ടാകുന്നില്ല. പക്ഷെ അവരോട് നേരെ തിരിച്ചാണ്, അതായത് അസൂയ മനോഭാവമാണ് ഈ ധൃതരാഷ്ട്രക്ക് വരുന്നത്. അത് ചെറുപ്പത്തിൽ തന്നെ ആ ഒരു അസൂയ മനോഭാവവും സ്വാർത്ഥ മനോഭാവവും എന്താണ്, മക്കളിലൂടെ വളർത്തിയെടുത്തു. അതായത് ദുര്യോധനാദികളിലൂടെ അത് വളർത്തിയെടുക്കുകയാണ് ഈ ധൃതരാഷ്ട്ര ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായും ശാരീരികമായിട്ടും അന്ധൻ മാത്രമല്ല, എന്താ പറയാ, മാനസികമായും അന്ധനായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ ധർമ്മത്തിന്റെ വഴിയിലല്ലായിരുന്നു ധൃതരാഷ്ട്രൻ. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, യുദ്ധത്തിന് കാരണം എന്താ ഉണ്ടാവുന്ന വെച്ചാല്, ഇവർ ഈ എത്രയായാലും യുധിഷ്ഠിരൻ രാജ്യം ഭരിക്കുമ്പോൾ ഇവർക്ക് സഹിക്കില്ല. അപ്പൊ എന്താണ്, ഇവർ ഒരു ചൂതുകളി വിളിക്കുകയാണ്. അങ്ങനെ ചൂതുകളിക്ക് പാണ്ഡവന്മാർ വന്ന് അവരെ തോൽപ്പിച്ചു, കുബുദ്ധി ഉപയോഗിച്ച് അവരെ തോൽപ്പിച്ചു കഴിഞ്ഞ് അവരെ 12 വർഷം വനവാസത്തിലും 1 വർഷം അജ്ഞാതവാസത്തിലേക്ക് അയക്കുകയാണ്, കാട്ടിലേക്ക്. അപ്പൊ അങ്ങനെ അയച്ചു കഴിഞ്ഞിട്ട് അപ്പോഴും ദുര്യോധനൻ സൂയിക്കുകയാണ് ഇവിടെ രാജാവായിട്ട്. കാരണം അവരിനി വന്നിട്ട് വേണ്ടേ, അപ്പൊ നോക്കാം നമുക്ക് എന്നും പറഞ്ഞു. പക്ഷേ ഈ 12 വർഷത്തെ വനവാസവും അജ്ഞാതവാസവും എല്ലാം കഴിഞ്ഞ് പാണ്ഡവന്മാർ തിരിച്ചെത്തുകയാണ്. പക്ഷെ തിരിച്ചെത്തിയപ്പോ സ്വാഭാവികമായിട്ട് അവർക്ക് കൊടുക്കണ്ടേ, അവർ പാവം എല്ലാം അനുഭവിച്ചു വന്നിട്ടും അവർക്ക് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ദുര്യോധനൻ കൊടുക്കില്ല. അതിന് കൂട്ടുനിൽക്കുകയാണ് അച്ഛനായ ധൃതരാഷ്ട്രൻ. അപ്പൊ അവിടെ കൃഷ്ണൻ ചെന്ന് സന്ധി സംഭാഷണത്തിന് ചെല്ലുകയാണ്. ദുര്യോധന്റെ അടുത്ത് പറയും, നീ ചെയ്യുന്നത് ശരിയല്ല, നീ എന്ത് ചെയ്യണം, നിന്റെ കസിൻ ബ്രദർ അല്ലേ, അപ്പൊ എത്രയായാലും അവർക്ക് വേണ്ടിയിട്ട് നീ 5
എന്താ പറയാ രാജ്യങ്ങൾ കൊടുക്കാൻ പറയും. അപ്പൊ ദുര്യോധനൻ പറയും ഞാൻ കൊടുക്കില്ല, എന്നാൽ 5 ഗ്രാമങ്ങൾ കൊടുക്കുക. കാരണം കൗരവരാണ് അവർ, എന്താ പറയാ ക്ഷത്രിയന്മാരാണ്, അവരുടെ ഒരു ധർമ്മം എന്ന് പറഞ്ഞ ക്ഷത്രിയ ധർമ്മം യുദ്ധം ചെയ്യുന്നതാണ്. അപ്പൊ അവർക്ക് 5 ഗ്രാമങ്ങൾ കൊടുക്കാൻ പറയും. കൊടുക്കില്ല എന്ന് പറയും. അപ്പൊ എന്നാ ശരി, 5 വേണ്ട, ഒരു ഗ്രാമമെങ്കിലും അവർക്ക് ഭരിക്കാൻ കൊടുക്കുക, അവർ 5 പേരും ചേർന്ന് ഭരിച്ചോളും, അതല്ലേ അവരുടെ ധർമ്മം എന്ന് പറയുമ്പോൾ അതും കൊടുക്കില്ല എന്ന് പറയും. എന്തു പറഞ്ഞാലും ദുര്യോധനൻ എന്താ ആ സ്വാർത്ഥ മനോഭാവം ഉള്ളത് കൊണ്ട് ഒന്നും കൊടുക്കുകയില്ല. എന്നിട്ട് ലാസ്റ്റിൽ എന്താ പറയുന്നത്, ഞാനൊരു മുട്ട് സൂചി കുത്താനുള്ള ഇടം പോലും ഞാൻ കൊടുക്കാൻ പോകുന്നില്ല എന്ന് ദുര്യോധനൻ പറയാണ്. അപ്പോ ഭഗവാൻ എത്ര ശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും അവിടെ സ്വയം ഭഗവാനാണ് ചെല്ലുന്നത്, എന്നിട്ടും ആ ദുര്യോധനന്റെ ആ സ്വാർത്ഥ മനോഭാവം അതിന് സമ്മതിക്കുന്നില്ല. അവിടെ ധൃതരാഷ്ട്രർ മകന് കൂട്ടുനിൽക്കുകയാണ്. ആ കുബുദ്ധിയുടെ കൂടെ, കുബുദ്ധിക്ക് എന്താ പറയാ കുബുദ്ധിയുള്ള ആ മകനോട് കൂടി ധൃതരാഷ്ട്രൻ നിൽക്കുകയാണ്. അപ്പൊ ഇതിനൊന്നും സമ്മതിക്കാതെ വരുമ്പോഴാണ് അവിടെ ഒരു യുദ്ധം സംഭവിക്കുന്നത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ എല്ലാവരും ചിന്തിക്കുക എന്തുകൊണ്ടാണ് ഭഗവാൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് അല്ലെ? യുദ്ധം കാരണം എന്താ വെച്ചാൽ യുദ്ധം ഹിംസയല്ലേ. അപ്പൊ യുദ്ധത്തിന് എന്താണ് ഭഗവാൻ പ്രേരിപ്പിക്കുന്നത്? ഭഗവാൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതല്ല അത്. അതായത് ധർമ്മം ജയിക്കണം, അധർമ്മമല്ല ജയിക്കേണ്ടത്. അവിടെ അവര് അധർമ്മത്തിന്റെ വഴിയിലാണ് ആര്, ദുര്യോധനാദികൾ. പക്ഷേ പാണ്ഡവന്മാർ എപ്പോഴും ധർമ്മത്തിന്റെ വഴിയിലാണ്, അവർ ധർമ്മം വിട്ട് കളിക്കുകയില്ല. പക്ഷെ അങ്ങനെയുള്ള സമയത്ത് ധർമ്മം ജയിക്കണം, അധർമ്മമല്ല ജയിക്കേണ്ടത്. അപ്പൊ ഒരു യുദ്ധത്തിന്റെ ആവശ്യം അവിടെ വരികയാണ്. അങ്ങനെയാണ് ഈ ഒരു യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. അതാണ് ഇത് അധ്യായം തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. അപ്പൊ യുദ്ധം തുടങ്ങാണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ ശ്ലോകം. ധർമ്മക്ഷേത്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രർ അന്ധനാണ്, അവനൊന്നും കാണാൻ കഴിയില്ല, അവൻ കൊട്ടാരത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ അവന്റെ മന്ത്രിയാണ് സഞ്ജയ എന്ന് പറയുന്നത്, ധൃതരാഷ്ട്രയുടെ കാര്യസ്ഥനും മന്ത്രിയുമാണ്. അപ്പൊ ഈ സഞ്ജയന് ഒരു പ്രത്യേക കഴിവുണ്ട്. അതായത് വ്യാസദേവന്റെ ശിഷ്യനാണ് സഞ്ജയ. അതായത് വ്യാസദേവൻ എന്താണ്, ഈ മഹാഭാരതവും പുരാണങ്ങളും ഇതൊക്കെ എഴുതിയ ആളാണ് വ്യാസദേവൻ. അവരുടെ ശിഷ്യനാണ് സഞ്ജയൻ, അതായത് ധൃതരാഷ്ട്രയുടെ മന്ത്രി. അപ്പൊ ഈ മന്ത്രിക്ക് ഒരു കഴിവ് എന്ന് വെച്ചാൽ ദിവ്യ ചക്ഷുസ് ഉണ്ട്. ചക്ഷുസ് എന്ന് പറഞ്ഞ നേത്രങ്ങൾ, ദിവ്യ കണ്ണ്. അപ്പൊ ഇവിടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധക്കളത്തിൽ എന്താണോ സംഭവിക്കുന്നത് അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും, അതൊക്കെ ലൈവായിട്ട് കാണാൻ പറ്റും ഈ മന്ത്രിക്ക്. അങ്ങനെ ഒരു കഴിവുണ്ട്. അതുകൊണ്ട് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ് മന്ത്രിയോട്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രം, ഈ യുദ്ധം നടക്കുന്ന എവിടെയാണ്? കുരുക്ഷേത്ര എന്ന സ്ഥലത്താണ്. കുരുക്ഷേത്ര എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഹരിയാനയിൽ വരും. അപ്പൊ ആ കുരുക്ഷേത്ര എന്ന സ്ഥലത്തിന് ഒരു പേരും കൂടിയുണ്ട്, അതായത് ധർമ്മക്ഷേത്ര എന്നുള്ള ഒരു പേരും കൂടി ഉണ്ട്. എന്തുകൊണ്ടാണ് അതിന് ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത് വെച്ചാല് അവിടെ ഒരുപാട് ദൈവിക, എന്താ പറയാ വൈദിക കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ എന്താ പറയാ ദേവന്മാർക്ക് പോലും അത് ഒരു ആരാധനാ സ്ഥലമാണ്. അവിടെ ഒരു ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മത്തിന് മാത്രമേ ജയം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്താണ് യുദ്ധം നടക്കാൻ പോകുന്നത്. അതാണ് പോർ നിലയമായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ ധൃതരാഷ്ട്രൻ ചോദിക്കുകയാണ്, അപ്പൊ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടി എന്റെ മക്കളും പാണ്ഡുപുത്രർ എന്ത് ചെയ്തു? അവിടെ സ്വാർത്ഥ മനോഭാവം നമുക്ക് കാണാം. എന്റെ മക്കള്, മാമക്ക എന്ന് പറയുന്നത്, അതായത് എന്റെ മക്കള്. അപ്പൊ സത്യത്തില് രണ്ടുപേരും പേരല്ല, എല്ലാവരും കൗരവന്മാരാണ്. കാരണം എന്താ വെച്ചാൽ ഒരേ രാജവംശമാണ്, പക്ഷെ ജ്യേഷ്ഠനും അനിയനും എന്ന് മാത്രം. പക്ഷെ എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രരും എന്ന് വേർതിരിക്കുകയാണ് അവിടെ. അതായത് അവർക്ക് നിഷേധിക്കുകയാണ്, കൗരവർ എന്ന ആ ഒരു അവകാശം പോലും അവിടെ ധൃതരാഷ്ട്രർ നിഷേധിക്കുകയാണ്. ആർക്ക്? പാണ്ഡുപുത്രന്മാർക്ക്. അപ്പൊ മാമക്ക, എന്റെ മക്കൾ മാത്രം, കൗരവന്മാരും എന്താ പറയാ കുരുവംശത്തിൽപ്പെട്ടതും പാണ്ഡവന്മാർ അല്ല എന്നുള്ളത് ഇതിൽ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആ സ്വാർത്ഥ മനോഭാവമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പൊ ചോദിക്കുകയാണ് മിനിസ്റ്ററിനോട്, സഞ്ജയനോട് ചോദിക്കുകയാണ്, അവിടെ എന്താ നടക്കുന്നത്? യുദ്ധക്കളത്തിൽ ഇപ്പൊ അവർ രണ്ടുപേരും എന്താ പറയാ യുദ്ധോത്സുകരായിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോ എന്താ നടക്കണേ? ഇപ്പൊ നമുക്ക് സ്വാഭാവികം മനസ്സിലാക്കാം. അതായത് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുന്ന എന്തിനാ? ചികിത്സ നേടാൻ. നമ്മളൊരു എന്താ പറയാ വിദ്യാലയത്തിലേക്ക് പോകുന്ന എന്തിനാ? വിദ്യ നേടാൻ. പക്ഷെ യുദ്ധക്കളത്തിലേക്ക് എന്തിനാ പോകുന്നത്? സ്വാഭാവികമായി യുദ്ധം ചെയ്യാൻ. പക്ഷെ വീണ്ടും ആ ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് അവർ ചെയ്യുന്നതെന്ന്. അപ്പൊ അത് എല്ലാവർക്കും മനസ്സിലാവും, യുദ്ധം ചെയ്യാനാണ് അവർ പോയി. പക്ഷെ ഇവിടെ ധൃതരാഷ്ട്രർ പേടിക്കുന്നത് എന്താ വെച്ചാൽ അതൊരു ധർമ്മക്ഷേത്രമായതുകൊണ്ട് അവിടെ എങ്ങാനും ഇനി ഇവർ രണ്ടുപേരും ഒത്തുതീർപ്പാക്കുമോ എന്നുള്ള ഒരു പേടിയാണ്. അവർ ഒത്തുതീർപ്പാക്കുന്നതിൽ ധൃതരാഷ്ട്രയ്ക്ക് യാതൊരു സന്തോഷവുമില്ല. കാരണം അവിടെ യുദ്ധം നടക്കണം എന്നാണ് ധൃതരാഷ്ട്രയുടെ ആഗ്രഹം. എന്റെ മക്കൾക്ക് രാജ്യം കിട്ടണം, അവിടെ യുദ്ധം നടക്കണം, അത് ഒത്തുതീർപ്പ് ആവാൻ പാടില്ല എന്നുള്ള ആ ഒരു സ്വാർത്ഥ മനോഭാവമാണ് ഇവിടെ കാണുന്നത്. രണ്ടാമത്തെ ശ്ലോകം അതിലില്ല, ഞാൻ പറയാം. ശ്ലോകം 2. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത്. പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധൻ ആചാര്യരുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പൊ അതായത് എന്താ പറയാ യുദ്ധത്തിന് വേണ്ടി രണ്ട് സൈന്യങ്ങളും അവിടെയും ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ദുര്യോധനൻ എന്താ ചെയ്യണേ? അവിടെ ആചാര്യൻ, അതായത് ഗുരുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് എന്താ പറയുന്നേ? അതായത് പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യം മഹതീം ച മും വ്യൂഢം ദ്രുപദ പുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ
ആചാര്യ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അതായത് ഇവിടെ ആ നയതന്ത്രപരമാണ് നമുക്ക് ദുര്യോധനന്റെ കാണാൻ കഴിയുന്നത്, ഡിപ്ലോമസി എന്ന് പറയും. അതായത് ഇവിടെ അർജുനൻ എന്താ, ദുര്യോധനൻ എന്താ പറയണേ, ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്ത് ചെല്ലുകയാണ്. ആ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് പറയാണ്, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ മതി. അതായത് നിങ്ങളൊന്ന് ഓപ്പോസിറ്റ് സൈന്യം നോക്കൂ, അത് ആരാ ഒരുക്കിയിട്ടുള്ളത്, എന്താ പറയാ, ദ്രുപദന്റെ പുത്രൻ, അതായത് ദൃഷ്ടദ്യുമ്നൻ ഒരുക്കിയിട്ടുള്ള സൈന്യം നോക്കൂ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അവിടെ പറയാണ് ദ്രുപദപുത്രൻ തവ ശിഷ്യേണ എന്ന് പറയാണ്. അതായത് ദ്രുപദപുത്രൻ എന്ന ദ്രുപദന്റെ പേരെടുക്കുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാല് ദ്രോണാചാര്യരുടെ ശത്രുവായിട്ടാണ് ദ്രുപദനെ കാണുന്നത്. അപ്പൊ ആ ശത്രുവിന്റെ മകനാണ് സൈന്യം ഒരുക്കിയിട്ടുള്ളത്. ആരുടെ സൈന്യം? പാണ്ഡവരുടെ സൈന്യം. അതൊന്ന് കണ്ടു നോക്കൂ എന്ന് പറയാണ്. അത് ഒരു കളിയാക്കുന്ന രീതിയിലാണ്. ആ ഗുരുവിന്റെ അടുത്ത് ചെന്ന് ഒരു ശിഷ്യന്റെ ഒരു ഗുണങ്ങളില്ല ദുര്യോധനന്. ആ കളിയാക്കുന്ന രീതിയിൽ നയതന്ത്രപരമായിട്ടാണ് ശിഷ്യൻ ചെന്ന് എന്താ പറയാ ഗുരുവിന്റെ അടുത്ത് പറയുന്നത്. എന്ന് വെച്ചാല് നിങ്ങളുടെ ദ്രുപദപുത്രൻ, അതായത് നിങ്ങളുടെ ശത്രുവിന്റെ മകൻ ഒരുക്കിയ സൈന്യത്തെ കണ്ടു നോക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ എന്താ കാരണം എന്ന് വെച്ചാല് ഈ ദ്രുപദനും ദ്രോണാചാര്യരും രണ്ടുപേരും ചെറുപ്പത്തിൽ വളരെയധികം സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് ദ്രോണാചാര്യർ വന്നിട്ടുള്ളത്. അപ്പൊ അവർക്ക് എന്താ പറയാ, ഈ ദ്രുപദം വാക്കു കൊടുക്കാണ്, ഞാൻ വലുതാവുമ്പോൾ എനിക്കൊരു രാജ്യമൊക്കെ കിട്ടുമ്പോൾ ഞാൻ നിനക്കും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതായതിനു ശേഷം ദ്രുപദൻ എന്താ ചെയ്യുന്നത്, ദ്രോണാചാര്യർ അവരെ സമീപിക്കുമ്പോൾ നിഷേധിക്കുകയാണ്, ഒന്നും കൊടുക്കുകയില്ല, ദ്രോണാചാര്യർക്ക് ഒന്നും കൊടുക്കുകയില്ല, കളിയാക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ആ രണ്ടുപേർക്കും തമ്മിൽ ഒരു രാഷ്ട്രീയ വൈരമുണ്ടായിരുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നത്, ദ്രുപദൻ ഒരു യാഗം ചെയ്ത് എനിക്ക് ഈ ദ്രോണാചാര്യരെ കൊല്ലുന്ന ഒരു മകൻ വേണം എനിക്ക് എന്നും പറഞ്ഞ് ദൃഷ്ടദ്യുമ്നനെ നേടുകയാണ്. അങ്ങനെയാണ് ദൃഷ്ടദ്യുമ്നൻ ഉണ്ടാവുന്നത്. പക്ഷെ എങ്കിലും ഈ ദൃഷ്ടദ്യുമ്നൻ തന്നെ പറഞ്ഞു വിടാണ് എവിടേക്ക്, ദ്രോണാചാര്യ, അതായത് ശത്രുവായ അവരുടെ അടുത്തേക്കാണ് പറഞ്ഞു വിടുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അഭ്യാസമുറകൾ പഠിക്കാൻ, സൈനിക അഭ്യാസത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഉദാര മനസ്സുള്ള ഒരു ബ്രാഹ്മണൻ എന്ന നിലയ്ക്ക് ദ്രോണാചാര്യര് അറിഞ്ഞുകൊണ്ടും ഫ്യൂച്ചറിൽ, അതായത് ഭാവിയിൽ എന്നെ വധിക്കുന്ന ഒരാളാണ്, വധിക്കാൻ പോകുന്ന ഒരാളാണ് ദൃഷ്ടദ്യുമ്നൻ എന്ന് അറിഞ്ഞുകൊണ്ടും അവര് അഭ്യാസമുറകളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇത് ദുര്യോധനൻ അത് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താണ്. സ്വന്തം ശത്രുവിന്റെ മകൻ എന്ന് അറിഞ്ഞു പോലും നിങ്ങൾ അവനെ ഇത്രയും അധികം അഭ്യാസമുറകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഇപ്പം എന്താ അവൻ ചെയ്യുന്നത്? അവൻ ഓപ്പോസിറ്റ്, അതായത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് സൈഡിൽ പാണ്ഡവരുടെ കൂടെ നിന്ന് യുദ്ധത്തിന് വേണ്ടി ആ സൈന്യത്തെ ഒരുക്കി നിർത്തിയിട്ടുള്ളത് നിങ്ങൾ കണ്ടു നോക്കൂ എന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെ പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇനിയിപ്പോ അവനെ കണ്ടുകൊണ്ട് നിങ്ങൾ എന്താ പറയാ ജാഗരൂകരായി ഇരിക്കണം, അതായത് നിങ്ങൾ കെയർഫുൾ ആയിട്ടിരിക്കണം. ഇനിയിപ്പോ ഓപ്പോസിറ്റിൽ ആരാളുള്ളത്? അർജുനനുണ്ട്. അർജുനൻ ആരാണ്? വളരെയധികം ബുദ്ധിശാലിയും പിന്നെ പ്രിയപ്പെട്ട ശിഷ്യനാണ് ആരുടെ? ദ്രോണാചാര്യരുടെ. അപ്പൊ ഇനി അവരെയൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ എന്താ പറയാ ഒരു ദയാദാക്ഷിണ്യവും കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ നമ്മൾ പരാജയപ്പെട്ടു പോകുമെന്നാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. വളരെ നയതന്ത്രപരമായിട്ടാണ് ഇവിടെ ദുര്യോധനന്റെ വാക്കുകൾ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖോ ഭീമകർമ്മ വൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും അതായത് ദുഷ്കർമ്മങ്ങളിൽ മുൻ നിൽക്കുന്നവനും പിന്നെ ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. ഇവിടെ ഓരോരുത്തരും അവരുടെ ശംഖ ഊതിയതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് പാഞ്ചജന്യമാരാണ്? ഋഷികേശ എന്ന് പറഞ്ഞ കൃഷ്ണനാണ്. ഋഷിക് എന്ന് പറഞ്ഞ നമ്മുടെ ഇന്ദ്രിയങ്ങളും, ഋഷികേശ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ആരാണ്? ഭഗവാൻ. പിന്നെ ദേവദത്ത ദേവദത്ത എന്ന ശംഖ്, ധനഞ്ജയ എന്ന് പറഞ്ഞ ആരാണ്? അർജുനൻ. പിന്നെ പൗണ്ഡ്രം ആരാ? ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ് ഊതി എന്നാണ് ഇവിടെ പറയുന്നത്. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷാ മണിപുഷ്പകൗകാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാട്ടശ്ച സാത്യകീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മൗ പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജനും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നനും വിരാട്ടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാഥം മുഴുക്കി. അപ്പൊ ഓരോരുത്തരും ശംഖനാഥം മുഴുക്കിയതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സഘോഷാദാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ അഭ്യനുദാതയൻ. വിവിധ ശംഖകളിൽ നിന്നുയർന്ന ഈ നാദാഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റുലി കൊണ്ടും ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് ഇങ്ങനെ ഓരോരുത്തരും ശംഖുകൾ ഊതിയപ്പോ ഇവിടുന്ന് ആ പാണ്ഡവരുടെ സൈന്യത്തിൽ നിന്ന് ഇങ്ങനെ ഓരോ ശംഖന്റെ ആ നാദം കേൾക്കുമ്പോ ഈ ധാർത്തരാഷ്ട്ര, അതായത് ധൃതരാഷ്ട്രയുടെ സൈന്യം, അതായത് ദുര്യോധനന്റെ സൈന്യത്തിലെ ആൾക്കാരുടെ നെഞ്ചൊക്കെ പിളർക്കുകയായിരുന്നു. കാരണം ഇവിടെ പറയുന്നില്ല എന്താ പറയാ പാണ്ഡവരുടെ നെഞ്ച് പിളർക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പാണ്ഡവരുടെ സൈഡിൽ ആരാണ്?
ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. അപ്പൊ ഭഗവാനെ അഭയം തേടിയവർക്ക് ഒരിക്കലും പേടിക്കാനില്ല എന്നും കൂടിയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. अर्जुन उवाच सेनयोरुभयोर्मध्ये रथं स्थापयामेच्युता यावदेतान् निरीक्षेऽहं योद्धुकामानवस्थितां कैर्मया सह योद्धव्या अस्मिन् രണസമുദ്യമേ ഹേ അച്യുത. ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധാകാംക്ഷികളായിട്ട് വന്നിട്ടുള്ളതെന്ന് എനിക്ക് ഇവിടെ ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ എന്താ പറയാ, തേരാളിയാണ്. ആരാണ് തേരാളി? ഭഗവാനാണ് തേരാളിയായിട്ട് നിൽക്കുന്നത്. അപ്പൊ അവിടെ പറയാണ്, എന്റെ രഥത്തെ ഒന്ന് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എവിടെ? രണ്ട് സൈന്യത്തിന് നടുവിൽ കൊണ്ടുപോയി നിർത്തൂ, കാരണം ഞാനൊന്ന് നോക്കട്ടെ ആരൊക്കെയാണ് യുദ്ധത്തിനെ കാംക്ഷിച്ചുകൊണ്ട് അതായത് യുദ്ധോത്സുകരായിട്ട് വന്നിട്ടുള്ളതെന്നും ഞാൻ കാണട്ടെ എന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഇവിടെ ഭഗവാനെ നമ്മൾ വിളിക്കുന്നത് അച്യുത എന്ന് പറയും. അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതി പറ്റാത്തവൻ. ച്യുതി എന്ന് പറഞ്ഞാൽ എന്താണ്? വീഴ്ച പറ്റാത്തവൻ. ഇപ്പൊ നമുക്കറിയാം, ഒരു ഓഫീസിലെ ഒരു ബോസ് വന്നിട്ട് എന്താ പറയാ, അതിലത്തെ സ്റ്റാഫ് എന്ന് പറയുമ്പോൾ, ഇപ്പൊ സ്റ്റാഫ് അല്ല, അല്ലാതെ ഒരു നമ്മളിപ്പോ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന ഒരാളുടെ ഒരിക്കലും ഡ്രൈവറായി പോവില്ല, കാരണം അത് അവരുടെ ഡിഗ്നിറ്റിക്ക് താഴെയാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ സ്വയം എന്താ പറയാ, ദിവ്യോത്തമ പരമ പുരുഷനായിട്ട് പോലും ഭഗവാൻ ആരാണ്? ഇവിടെ തേരാളിയാണ്. ആരുടെ? അർജുനന്റെ തേരാളിയാണ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, ഭഗവാൻ സ്വയം ഭഗവാനായിട്ട് പോലും ഭഗവാന്റെ മിത്രനാണ്, ശിഷ്യനാണ്, ഉറ്റ മിത്രനും ശിഷ്യനും ഭക്തനാണ് അർജുനൻ. അപ്പൊ അങ്ങനെയുള്ള അർജുനന് വേണ്ടി ഭഗവാൻ എന്താണാവുന്നത്? തേരാളിയാവുന്നു. അപ്പൊ ഭഗവാന്റെ അതുകൊണ്ടാണ് ഭഗവാനെ അച്യുത എന്ന് വിളിക്കുന്നത്. അതായത് ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് സ്നേഹം കാണിക്കാൻ ഒരിക്കലും ഭഗവാനെ ച്യുതി പറ്റുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അച്യുതൻ. അപ്പൊ ഇവിടെ അർജുനൻ പറയണേ, രണ്ട് സൈന്യത്തിന്റെ നടുവിൽ കൊണ്ടേ നിർത്താൻ തേരിനെ, എന്നിട്ട് എനിക്കൊന്ന് കാണണം ആരൊക്കെയാണ് ഇവിടെ യുദ്ധത്തിന് വന്നിട്ടുള്ളതെന്ന് പറയാണ്. അപ്പൊ വേപതുഷ്ട ശരീരീമേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സംസ്കൃതേ ഹസ്താ ത്വച്ചൈവ പരിദഹ്യത്തെ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു, എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ ഇത് അർജുനന് സംഭവിക്കുന്ന ഓരോ സീനാണ്. അതായത് എന്താ ഇവിടെ അർജുനൻ പറയുന്നത്? അതായത് എനിക്ക് സൈന്യത്തെ കാണണം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞു. നിർത്തി കഴിഞ്ഞിട്ട് നോക്കുമ്പോ എന്താണ് അവിടെ കാണുന്നത്? സ്വന്തം കുടുംബത്തിലെ ആൾക്കാരാണ്, സഹോദരങ്ങളാണ്, ബന്ധുമിത്രാദികളാണ്, ഗുരുവിന്റെ സ്ഥാനത്തുള്ളവരുണ്ട്, അച്ഛന്റെ സ്ഥാനത്തുള്ളവരുണ്ട്. അപ്പൊ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആകെ വിഷമമാവാണ് അർജുനന് ദൗർബല്യമില്ല, പക്ഷെ ആ നല്ല മനസ്സിന്റെ ഉടമസ്ഥനായതുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. എന്ന് വെച്ചാൽ നമ്മുടേന്ന് വിചാരിച്ച എല്ലാവരും ശത്രു സ്ഥാനത്താണല്ലോ ഇന്ന് നിൽക്കുന്നത് എന്ന് ആലോചിച്ച് ഭയങ്കര വിഷമത്തില് അർജുനന് ഈ ഒരു ലക്ഷണങ്ങൾ കാണാണ്. അതായത് എന്താണ്? ശരീരം വിറയ്ക്കുകയാണ്, രോമാഞ്ചം ഉണ്ടാകുന്നു, എന്റെ വില്ല് ഗാണ്ഡീവം എന്നുള്ള ആ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വില്ലാണത്. അങ്ങനെയുള്ള ആ വില്ല് പോലും കയ്യിൽ നിന്ന് വഴുതി വീഴാണ് എന്താ പറയാ, അർജുനന്റെ കയ്യിൽ നിന്ന്. അപ്പൊ തൊലി ചുട്ടുനിറുന്നു. ഇതൊക്കെയാണ് അർജുനൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു ദൗർബല്യ ലക്ഷണങ്ങളല്ല, പക്ഷെ നല്ല മനസ്സിന്റെ ഒരു ഉടമസ്ഥനായതുകൊണ്ട് അർജുനന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. നച്ചാ ശക്നോമി അവസ്ഥാതും ഭ്രമാതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റി കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എങ്ങും എമ്പാടും കാണുന്നത്. അപ്പൊ ഇവിടെ ഇതൊക്കെ ലക്ഷണങ്ങൾ അർജുനൻ ഉണ്ടാകുന്നു. അപ്പൊ ഭഗവാനെ കേശവ എന്ന് വിളിക്കുന്നു. കേശവ എന്ന് പറഞ്ഞാല് കേശി എന്ന ഒരു അസുരനെ വധിച്ചുകൊണ്ട് ഭഗവാന് കേശവ എന്നുള്ള പേരുണ്ട്. അപ്പൊ ഭഗവാനെ വിളിക്കുകയാണ്, എനിക്കിതൊന്നും അർജുനന് കാണാൻ കഴിയുന്നില്ല, അപ്പൊ ഉറച്ചു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോവുകയാണ് അർജുന കേശവ, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അപ്പൊ ഈ അവന്റെ പറയണേ, എനിക്ക് എന്താ പറയാ, ചുറ്റുപാടെല്ലാം എനിക്ക് ഒരു ദൗർഭാഗ്യം, ബാഡ് ഒമൻ എന്ന് പറയും നമ്മൾ. അപ്പൊ എല്ലാം ദൗർഭാഗ്യ ലക്ഷണങ്ങളാണല്ലോ കൃഷ്ണ എനിക്ക് കാണുന്നത് എന്ന് അർജുനൻ പറയാണ്, വിഷമിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണാം, അർജുനന്റെ വിഷാദത്തിനുള്ള 5 കാരണങ്ങളാണ്. അർജുന വിഷാദം, അതാണ് പേര്, അർജുന വിഷാദ യോഗം. അപ്പൊ അർജുനന്റെ വിഷാദത്തിന് എന്താണ് കാരണങ്ങൾ അത് പറയാണ്. ആദ്യത്തെ കാരണം എന്താണ്? മൃദുല ഹൃദയത്വം. രണ്ടാമത്തെ ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ ആദ്യത്തെ കാരണം എന്താണ്? മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അതായത് എല്ലാം എന്റെ കുടുംബക്കാരാണ്, എന്റെ ബന്ധുമിത്രാദികളാണ്, എന്റെ കുടുംബക്കാരൻ സഹോദരങ്ങളാണ്. ഇവരെയൊക്കെ കണ്ടിട്ട് എന്താണ് എനിക്ക്, ഇവരെയൊക്കെ കണ്ടിട്ട്, അതായത് എന്നോട് യുദ്ധം ചെയ്യാൻ വന്നിട്ടുള്ളതൊക്കെ ആരാണ്? പുറമേയുള്ള ആൾക്കാർ, എല്ലാം എന്റെ ആൾക്കാർ തന്നെയാ. ഇവരെയൊക്കെ കണ്ടിട്ട് എനിക്ക് എന്റെ അവയവങ്ങൾ തളരുന്നു കൃഷ്ണ, എന്റെ മുഖം വരളുന്നു എന്ന് പറയാണ്. അതായത് അതാണ് കോമല ഹൃദയത്വം, അതായത് മൃദുല ഹൃദയത്വമാണ്. അതായത് അർജുനന്റെ വീക്ക്നെസ് അല്ല, നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാണ് അർജുനൻ ഈ വക ലക്ഷണങ്ങളൊക്കെ തോന്നുന്നത്. പിന്നെ പറയാണ് ഭൗതിക സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ കാര്യമാണ് അർജുനന്റെ വിഷാദത്തിനുള്ള രണ്ടാമത്തെ കാര്യം. നച്ച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ച രാജ്യം സുഖാനിവ.
സുഖാനി ച ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് അങ്ങനെ എന്ത് ഗുണമാണ് എനിക്ക് ഉണ്ടാവുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്കൊന്നും വേണ്ട. അപ്പൊ അർജുനൻ പറയാണ്, ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അഥവാ രാജ്യം കിട്ടുകയാണെങ്കിൽ തന്നെ എനിക്ക് എന്താ സുഖം? ഇതൊക്കെ കിട്ടിയിട്ട് എനിക്ക് എന്താ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല. ഇവരെയൊക്കെ തോൽപ്പിച്ച് എനിക്ക് അങ്ങനെ ഒരു വിജയം ആവശ്യമില്ല. രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്കൊന്നും വേണ്ട. കാരണം ഇവരെ കൊന്നതിൽ എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? എനിക്ക് എന്ത് ഗുണമാണ് കിട്ടാൻ? അതാണ് ഭൗതിക സുഖ അനുഭവങ്ങൾ. എനിക്ക് എന്ത് ഗുണമാണ് കിട്ടാൻ പോകുന്നത്? മൂന്നാമത്തെ പറയാണ് പാപം. അപ്പൊ പാപം എന്ന്, അപ്പൊ പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാൻ ആതതായിനഃ തസ്മാനാർഹാ വയം ഹന്തും ധൃതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപം ആയിരിക്കും നേട്ടം. ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല, അല്ലയോ മാധവ. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇപ്പൊ മൂന്നാമത്തെ പറയുന്നത് പാപം. ശരിക്കും പറഞ്ഞാല് ഇവരൊക്കെ ആരാണ്? അക്രമികളാണ്. ആര്? ദുര്യോധനാദികൾ. അപ്പൊ ഈ അക്രമികളെ കൊന്നിട്ട് എനിക്ക് പാപം കിട്ടും. ഇവര് അക്രമികളായിരിക്കാം, പക്ഷെ എങ്കിലും ഇവരെ കൊന്നാൽ എനിക്ക് പാപം കിട്ടുമല്ലോ. എനിക്ക് എന്തിനാണ് ഇത്? ഈ സുഹൃത്തുക്കളെയും അവരെ ധൃതരാഷ്ട്ര പുത്രന്മാരെയൊക്കെ കൊന്നിട്ട് അവരെ ഹിംസിച്ചിട്ട് അങ്ങനെ ഒരു പാപം എനിക്ക് വേണ്ട, അല്ലയോ മാധവ. എനിക്കിതൊന്നും വേണ്ട. ബന്ധുക്കളെ കൊന്നിട്ട് എനിക്ക് എന്ത് നേടാനാണ്? അപ്പൊ എനിക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയുമെന്നാണ് ഈ അർജുനൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു അക്രമികൾ എന്ന്. 6 തരം അക്രമികളുണ്ട്. അപ്പൊ നമ്മുടെ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് ഈ 6 തരം അക്രമികളെ നമ്മൾ കൊന്നാലും പാപമില്ല എന്നാണ് പ്രമാണം. അപ്പൊ ആരൊക്കെയാണ് 6 തരം അക്രമികൾ? ഒന്ന്, വിഷം കൊടുക്കുന്നവൻ. പിന്നെ വീടിന് തീ വയ്ക്കുന്നവൻ, മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയൊടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പൊ ഈ ദുര്യോധനാദികൾ ഇതിലെല്ലാം പെടും. കാരണം അവർ ഈ 6 കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് അക്രമികളുടെ ലിസ്റ്റിലുണ്ട് അവര്. അപ്പൊ അവരെ കൊന്ന പാപമില്ല ശരിക്കും, എന്താണ്, വൈദിക പ്രമാണം അനുസരിച്ച്. പക്ഷെ എങ്കിൽ കൂടി അർജുനൻ പേടിക്കുകയാണ്, ഇവരെ കൊന്നിട്ട് എനിക്ക് പാപം വരും, എനിക്ക് വേണ്ടാന്ന് പറയണം. അപ്പൊ അത്തരം അക്രമികളെ ഉടനെ വധിക്കണം എന്നാണ് വൈദിക പ്രമാണങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പാപമില്ല. പിന്നെ ഇപ്പൊ പറയുന്നത് കുടുംബ പാരമ്പര്യം. 4മത്തെ കാരണം പറയണേ കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വാഷ്ണിക കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 4മത്തെ കുടുംബ പാരമ്പര്യം നഷ്ടപ്പെടും. കാരണം നമുക്കറിയാം യുദ്ധത്തിൽ ആരാണ് പോകുന്നത്? യുദ്ധത്തിൽ പുരുഷന്മാരാണ് പോകുന്നത്. അപ്പൊ പുരുഷന്മാർ യുദ്ധത്തിൽ പോയി അവര് വധിക്കപ്പെട്ടാൽ, അവര് ഇല്ലാണ്ടായി കഴിഞ്ഞാല് കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളൊക്കെ അനാഥരായി പോകും. അപ്പൊ സ്ത്രീകളും കുട്ടികളും അനാഥരായി അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. കാരണം ശാസ്ത്രം പറയുന്നത് ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ ആദ്യം പിതാവ് ഉണ്ടായിരിക്കണം, പിന്നീട് ഭർത്താവ് ഉണ്ടായിരിക്കണം, പിന്നീട് ആരാണ്? മകൻ ഉണ്ടായിരിക്കണം എന്നാ ശാസ്ത്രം പറയുന്നത്. പക്ഷെ ഇവിടെ ഇങ്ങനെ യുദ്ധത്തിൽ അവരൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാല് കുട്ടികളും സ്ത്രീകളൊക്കെ സംരക്ഷണത്തിൽ പെടില്ല. അവർക്ക് ആരും ഉണ്ടാവില്ല അവരെ സംരക്ഷിക്കാൻ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? കുലത്തിൽ വേണ്ടാത്ത സ്ത്രീ ദുഷിച്ചു പോകാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതായത് ആരും കൺട്രോൾ ഉണ്ടാവില്ല. ഒരു സ്ത്രീക്ക് തന്നിഷ്ടം ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ലഭിക്കുകയാണ് അവിടെ. കാരണം അവിടെ ചോദിക്കാനും പറയാനും ആളില്ലാണ്ടാവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് എന്താണ്? സ്ത്രീകൾ വഴിതെറ്റി പോകാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ അങ്ങനെ ദുഷിച്ചു പോകും സ്ത്രീകൾ ദുഷിച്ചു പോയാൽ എന്താ സംഭവിക്കുക? മൊത്തം വീട് എന്തായി പോവും? അപ്പൊ ആളില്ലാതെ അനാഥയായി പോകുമ്പോ സ്ത്രീകൾ ദുഷിച്ചു കഴിഞ്ഞാല് പിന്നെ ഉണ്ടാവുന്ന സന്തതികളെ ആരാ നോക്കുന്നത്? സന്തതികള് എങ്ങനെയുള്ള സന്തതികളായിരിക്കും? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ അങ്ങനെ പറയണം, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു പുരുഷൻ ഇല്ലാത്ത വീടാവുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? അപ്പോ നമ്മൾ പാരമ്പര്യമായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ശ്രാദ്ധകർമ്മങ്ങളാവട്ടെ, നല്ല നല്ല സംസ്കാരങ്ങളാവട്ടെ, ആ ഉദകക്രിയകൾ, മരിച്ചുപോയവർക്ക് ചെയ്യുന്ന ഉദകക്രിയകൾ, ഇതൊന്നും ചെയ്യാൻ പറഞ്ഞു കൊടുക്കാനും ആരും ഉണ്ടാവില്ല. ഇതൊക്കെ ചെയ്യാനും ആരും ഉണ്ടാവില്ല. ഇതൊന്നും ചെയ്യുകയുമില്ല. അപ്പൊ അങ്ങനെ ആ കുടുംബ പാരമ്പര്യം തന്നെ നഷ്ടപ്പെടുകയാണ് യുദ്ധത്തിൽ നിന്ന്. അങ്ങനെ പറയാണ്. 5മത്തെ കാരണം തീരുമാനം എടുക്കാനാവാത്ത ഒരു അവസ്ഥ. ഇത് 5മത്തെ കാരണമാണ് അർജുനന്റെ വിഷാദത്തിന്. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയോ യദ്വാ ജയമേ യദീവാ നോ ജയേയുഃ യനേവ ഹത്വാ ന ജിജീവിഷാമ വസ്ഥിതാഃ പ്രമുഖേ ധൃതരാഷ്ട്രാഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇവിടെ പറയാണ്, അപ്പൊ അവരെ ജയിക്കുന്നതോ ഇനിയിപ്പോ അവരാൽ ഞാൻ തോൽപ്പിക്കപ്പെടുന്നതോ അതൊന്നും പ്രശ്നമല്ല. ഇവിടെ പറയാണ് ഏതാണ് നല്ലത് എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ഇനിയിപ്പോ ഞാൻ ജയിക്കണോ, ഇനിയിപ്പോ അവരെ തോൽപ്പിക്കണോ, അതോ അവരാൽ ഞാൻ തോൽപ്പിക്കപ്പെടണോ, എനിക്കൊന്നും അറിയുന്നില്ല. ഇപ്പൊ ഈ ധൃതരാഷ്ട്ര പുത്രന്മാരെ ഞാൻ കൊന്നിട്ട്
ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ആരെ കാണിക്കാനാണ്? എനിക്കിപ്പോ രാജ്യം കിട്ടും, എല്ലാം കിട്ടും, പക്ഷെ ഇവരൊക്കെ കൊന്നിട്ട് ഞാനിപ്പോ ആരെ കാണിക്കാനാണ്? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. പക്ഷെ അവർ വന്നു കഴിഞ്ഞു, യുദ്ധത്തിന് നിന്ന് കഴിഞ്ഞു. യുദ്ധത്തിന് എത്തിപ്പോ നമ്മളൊരു കുട്ടി പറയാണ്, വർഷം മുഴുവൻ പഠിച്ചിട്ട് എക്സാം സെന്ററിലേക്ക് പോയി, എക്സാം സെന്ററിൽ ഇരുന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയിട്ട് പറയാണ്, അയ്യോ എനിക്ക് എക്സാം എഴുതണം എന്നില്ല, എനിക്ക് എക്സാം എഴുതണം എന്നില്ല എന്ന് പറയുമ്പോൾ ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ അർജുനൻ ചെയ്യുന്നത് ഇവിടെ. അതായത് എല്ലാം മനസ്സിലായിക്കൊണ്ട് യുദ്ധക്കളത്തിൽ എത്തിക്കഴിഞ്ഞു. കൃഷ്ണനോട് പറഞ്ഞു രഥത്തെ എന്താ പറയാ, ആ സെന്ററിൽ കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് എല്ലാരെയും നോക്കിയിട്ട് പറയണം, എനിക്ക് യുദ്ധം ചെയ്യണ്ട, എനിക്കൊന്നും പറ്റുന്നില്ല, എനിക്കിപ്പോ എന്താ തീരുമാനം എടുക്കാന്ന് പോലും എനിക്ക് അറിയുന്നില്ല കൃഷ്ണ എന്നും പറഞ്ഞു പേടിച്ചും പിന്മാറാണ്. അത് ദൗർബല്യം കൊണ്ടല്ല, പക്ഷെ എന്നിരുന്നാലും പക്ഷെ ഈ ഒരു അവസ്ഥയാണ് ഇപ്പൊ അർജുനന്റെ. ഞാൻ എന്താ ചെയ്യണ്ടേ? ചെയ്യണോ വേണ്ടേ? ജയിക്കണോ? അവരാൽ തോൽപ്പിക്കപ്പെടണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ആ തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോ അർജുനൻ നിൽക്കുന്നത്. ഇപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് 3 പേരെ കാണാം. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ്. അതായത് ഈ സീൻ നമുക്ക് ഒന്നാണ്. ഇപ്പൊ ഇതിപ്പോ അവിടെ യുദ്ധക്കളത്തിലെ അവിടെ ദൃശ്യമാണിത്. പക്ഷെ അവിടെ 3 ആൾക്കാർ 3 തരത്തിലാണ് ചിന്തിക്കുന്നത്. അതായത് ധൃതരാഷ്ട്രൻ എന്താ ചിന്തിക്കുന്നത്? അവിടെ എന്ത് തന്നെ സംഭവിച്ചാലും യുദ്ധം നടക്കണം. കാരണം എന്താ പറയുക, അത്രയ്ക്കധികം സ്വാർത്ഥത ഉണ്ട്. കാരണം എന്റെ മക്കള്, എന്റെ എന്നുള്ള ആ സ്വാർത്ഥ മനോഭാവം, എന്റെ മക്കൾക്ക് രാജ്യം കിട്ടണം, അത് സ്വന്തം അനിയന്റെ മക്കളാണ് എങ്കിൽ പോലും അതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. പക്ഷെ എനിക്ക് അത്രയും സ്വാർത്ഥതയായിട്ട് പറയണേ, എന്റെ മക്കൾ ജയിക്കണം, എന്റെ മക്കൾ രാജ്യം ഭരിക്കണം. ഇതാണ് ഈ ധൃതരാഷ്ട്രന്റെ ചിന്ത. ദുര്യോധനാണെങ്കിലോ, ദുര്യോധനൻ എന്താ ചിന്തിക്കുന്നത്? എങ്ങനെയായാലും ഞാൻ ആ യുദ്ധം നടത്തി അതിൽ വിജയിക്കണം, എന്നിട്ട് ഞാൻ രാജാവാകണം. അവിടെയും സ്വാർത്ഥത. പക്ഷെ അച്ഛനും മകനും എല്ലാവർക്കും സ്വാർത്ഥതയാണ്. പക്ഷെ അവിടെ സെൻട്രൽ ആരാണ്? അർജുനൻ എന്താ ചിന്തിക്കുന്നത്? അർജുനന് ദൗർബല്യമൊന്നുമില്ല, വളരെയധികം പില്ലാളി വീരനാണ് അർജുനൻ. പക്ഷേ അർജുനന്റെ ആ നല്ല ഗുണങ്ങളുടെ ഒരു ഉടമസ്ഥനായതുകൊണ്ട് ആ അർജുനന്റെ മനസ്സ് ചിന്തിക്കുകയാണ്, എങ്ങനെ ഞാൻ ഇവരൊക്കെ കൊല്ലും? എല്ലാം എന്റെ ആൾക്കാരാണ്, എന്റെ സഹോദരങ്ങളാണ്, എന്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ്, എന്റെ അച്ഛന്റെ സ്ഥാനത്തുള്ളവരാണ്, എന്റെ ബന്ധുമിത്രാദികൾ, കുടുംബക്കാരാണ്, ഞാൻ ഇവരെ എങ്ങനെ കൊല്ലാന്നുള്ള ആ ഒരു വിഷമത്തിലാണ് അർജുനൻ നിൽക്കുന്നത്. അഹോ ബതാ മഹത് പാപം കർത്തും വ്യവസിതോ വയം യത് രാജ്യസുഖാലോഭേന ഹന്തും സ്വജനമ മുദ്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ ഇവിടെ അർജുനൻ വീണ്ടും പറയണേ, ഞാൻ എന്തൊരു മഹാപാപമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സ്വന്തം ആൾക്കാരെ ഞാൻ സ്വജനങ്ങളെയൊക്കെ കൊല്ലുകയാണോ? എന്തിനു വേണ്ടിയിട്ട്? എനിക്ക് രാജ്യം നേടാൻ വേണ്ടിയിട്ട്. ഇതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പൊ അർജുനൻ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അതാണ് വിഷാദം, അർജുനന്റെ മനപ്രയാസാണ് അത്. യദി മാമ പ്രതീകാര മശസ്ത്രം ശാസ്ത്ര പാണയ ധാർത്തരാഷ്ട്രം രണീധന്യേ സ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിലും ഭേദം നിരായുധനായി പ്രതിരോധിക്കാനായിട്ട് നിൽക്കാണ്ട്. അവൻ പറയാണ്, ധാർത്തരാഷ്ട്രനോട് ഞാൻ പൊരുതുന്നതിലും ഭേദം എന്താണ്? നിരായുധനായി നിൽക്കുകയാണ് നല്ലത്. അപ്പൊ അവർക്ക് എന്നെ കൊല്ലാൻ പറ്റുമല്ലോ. കാരണം ആക്ച്വലി എന്താണ് ഈ യുദ്ധത്തിലെ ഒരു നിയമം എന്താണ്? നിരായുധനായി നിൽക്കുമ്പോൾ ഒരാളെ കൊല്ലാൻ പാടില്ല, അതാണ് നിയമം. പക്ഷെ എങ്കിലും ഇവിടെ അർജുനൻ പറയണേ, എങ്കിലും വേണ്ടില്ല, ഞാനിപ്പോ നിരായുധനായി നിൽക്കുന്ന സമയത്ത് വേണമെങ്കിൽ അവരെന്നെ കൊന്നോട്ടെ, പ്രതിരോധത്തിന് ഒരുങ്ങാതെ ഞാൻ ഒന്നിനും പ്രതിരോധിക്കുന്നില്ല, അവരെന്നെ കൊന്നോട്ടെ, ഞാൻ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഇവിടെ അർജുനൻ അത്രയ്ക്കധികം എന്താ പറയാ, എല്ലാം എന്താ പറയാ, വില്ലും ശരങ്ങളൊക്കെ ഇതാക്കിയിട്ട് അവർ പറയാണ്, എന്നെ വേണമെങ്കിൽ അവർ കൊന്നോട്ടെ, നിരായുധനായിട്ട് ഞാൻ നിൽക്കുന്നവരെന്നെ കൊന്നോട്ടെ എന്ന് പറയാണ്. അപ്പൊ സഞ്ജയ ഉവാച, വീണ്ടും സഞ്ജയൻ പറയണേ, ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപവിശത് വിസൃജ്യാന സശരം ചാപം ശോക സംവിഗ്ന മാനസഹ. സഞ്ജയൻ പറയുന്നു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഇതാണ് വിഷാദയോഗം. അതായത് ഇപ്പൊ ഇത് സഞ്ജയൻ പറയാണ്. ഇപ്പൊ ഇതൊക്കെ ആരാ പറഞ്ഞ ഇത്രയും നേരം? ഇതൊക്കെ കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്ന, യുദ്ധക്കളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ധൃതരാഷ്ട്രന്റെ മന്ത്രിയായ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് എങ്ങനെയാണ് അവിടെയൊക്കെ സംഭവിക്കുന്നതെന്ന്. അപ്പൊ ലാസ്റ്റ് സഞ്ജയൻ പറയാണ്, അർജുനൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷ്ണനോട് പറഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്തു? തേരിലൊരു ഇരിപ്പായി. അതായത് വില്ലും എന്താ പറയാ, ആ ഗാണ്ഡീവം ആ കയ്യിൽ നിന്ന് വഴുതുന്നു എന്ന് പറയുന്നില്ല, ആ വില്ലും ശരങ്ങളും എല്ലാം താഴെയിട്ട് തേരിൽ ഒരേ ഇരിപ്പായി. അതായത് എന്താ പറയാ, അതാണ് അർജുന വിഷാദയോഗം. അത്രയധികം മനപ്രയാസം കൊണ്ട് അർജുനൻ ഇരിക്കുകയാണ്. ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു, നമുക്കറിയാലോ, 5 കാരണങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അർജുനൻ അവിടെ ഇരിക്കുകയാണ്. പിന്നെ നമുക്ക് ലാസ്റ്റിലറിയാം, അവസാനം ജയം ആർക്കാണുള്ളത്? പാണ്ഡവന്മാർക്കാണ്. അതായത് ധർമ്മം എവിടെയാണോ അവിടെ വിജയം ഉണ്ടായിരിക്കും. കാരണം ധർമ്മത്തിന്റെ പ്രഭു ആരാണ്? അച്യുതനാണ്. അപ്പൊ എവിടെയാണോ ധർമ്മം അവിടെ കൃഷ്ണൻ ഉണ്ടാവും, കൃഷ്ണൻ എവിടെയാണോ അവിടെ വിജയം ഉണ്ടാവും. അപ്പൊ പാണ്ഡവന്മാരാണ് ജയിക്കുന്നത്. ആ പാണ്ഡവന്മാർ ജയിക്കുന്നതിന്റെ 9 ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. എന്താണ് 9 ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ? ധർമ്മക്ഷേത്രം. അപ്പൊ ഇതെന്താണ്? ഇത് ധർമ്മക്ഷേത്രം. നമ്മൾ പറഞ്ഞു, എവിടെയാണ് യുദ്ധം നടന്നത്?
ഇത് നടന്നത് കുരുക്ഷേത്ര എന്ന സ്ഥലത്ത്. പക്ഷെ ആ കുരുക്ഷേത്രത്തിന് ഇനിയൊരു പേരെന്താണ്? ധർമ്മക്ഷേത്രം. അതായത് അവിടെ വൈദിക പ്രക്രിയകൾ നടക്കുന്ന ഒരു സ്ഥലവും ദേവന്മാർക്ക് പോലും ആരാധനാ സ്ഥലമായതുകൊണ്ട് അവിടെ ധർമ്മക്ഷേത്രം ഒരു കാരണമാണ്. കാരണം ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ ധർമ്മത്തിന് മാത്രമേ വിജയം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ആ ധർമ്മത്തിന്റെ സൈഡിൽ ആരാണ്? പാണ്ഡവന്മാരാണ്. പിന്നെ ദിവ്യമായ രഥം ആരാണ് കൊടുത്തത്? അഗ്നിദേവനാണ്. അഗ്നിദേവന്റെ ആ രഥത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. അതായത് 3 ലോകങ്ങളെ കീഴടക്കാന്നുള്ള ഒരു പവർ ഉണ്ട് ഏത്? ആ അർജുനന്റെ രഥത്തിന്. പിന്നെ കപിധ്വജ, അതായത് നമുക്ക് ഇവിടെ ഈ ചിത്രത്തിൽ കാണാം, രഥത്തിന്റെ മുകളിൽ ഒരു പതാക ഉണ്ട്, അതായത് ഫ്ലാഗ് ഉണ്ട്. ആ ഫ്ലാഗിൽ എന്താണ് അവിടെ? ഹനുമാന്റെ ഫ്ലാഗിൽ എന്താ കാണുന്നത്? ഹനുമാന്റെ ചിത്രം കാണുന്നുണ്ട്. അപ്പൊ ഹനുമാനെ നമുക്കറിയാം, രാമായണത്തിൽ ഹനുമാൻ ഉണ്ടായിരുന്നു രാവണന്റെ കൂടെ, രാമന്റെ കൂടെ. അപ്പൊ രാമന്റെ കൂടെ ഹനുമാൻ ഉണ്ടായിട്ട് രാവണ യുദ്ധത്തില് രാമന് ജയം നൽകി. അതേപോലെ ഇവിടെ കൃഷ്ണ ഭഗവാൻ ഉണ്ട്. അപ്പൊ കൃഷ്ണ ഭഗവാൻ ഉണ്ട് അവിടെ. അപ്പൊ ഭഗവാൻ ആ ധ്വജത്തിന്റെ ഇതിൽ ചിഹ്നമായിട്ടാണ് ആ കപിധ്വജ, അതായത് ഭഗവാൻ എന്താ പറയാ, ഹനുമാൻ സ്വാമി അവിടെ ഇരിക്കുകയാണ്, ആ ധ്വജത്തിൽ ഇരിക്കുകയാണ്. അപ്പോ തീർച്ചയായിട്ടും അവിടെ എന്താ പറയാ, ജയം ഉണ്ടായിരിക്കും. കൃഷ്ണന്റെ ഭാഗത്ത് തന്നെ ജയം ഉണ്ടാവുക. പിന്നെ ശംഖനാഥം, നമുക്കറിയാം ഭഗവാന്റെ ശംഖ് ഏതാണ്? പാഞ്ചജന്യം. അപ്പൊ ഭഗവാന്റെ ദിവ്യമായ ശംഖാണത് പാഞ്ചജന്യം എന്ന് പറഞ്ഞത്. പിന്നെ അർജുനന്റെ ദേവദത്ത, ഇങ്ങനെയുള്ള ആ ശംഖ്, ഇത്രയും ദിവ്യ ശംഖ് നാദങ്ങളൊക്കെ, അതൊക്കെ വളരെയധികം ദിവ്യമായ നാദങ്ങളാണ്. പിന്നെ ഗാണ്ഡീവം എന്ന് പറയുന്നത് അർജുനന്റെ ആ വില്ലിന്റെ പേരാണ്. ഇത് വരുണദേവനാണ് ഗാണ്ഡീവം അർജുനന് കൊടുക്കുന്നത്. അത് അഗ്നിദേവൻ പറഞ്ഞതുകൊണ്ട് വരുണദേവൻ ഗാണ്ഡീവം എന്ന വില്ല് അർജുനന് കൊടുക്കുകയാണ്. അതും ഒരു പവർഫുൾ ആയുധമാണ്. പിന്നെ ത്യക്തജീവിതം എന്ന് പറഞ്ഞാല് ദുര്യോധന എന്താ ചെയ്യുന്നത്? ദുര്യോധൻ അവരുടെ സൈഡിലെ സൈന്യത്തെ എല്ലാം വീക്ഷിച്ചുകൊണ്ട് പറയാണ് ത്യക്തജീവിതം, അതായത് എനിക്ക് വേണ്ടി സ്വന്തം ജീവനെ ബലിയർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു. അതൊരു അപശകുനം പോലെ ഉണ്ടാവുകയാണ്. അത് ആർക്ക് വേണ്ടി അപശകുനമായി ഉണ്ടായത്? അത് ദുര്യോധനാദികൾക്ക് ഒരു അപശകുനം പോലെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ത്യക്ത ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് ബലി അർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ് ഇവരൊക്കെ. അത് എന്താ പറയാ, അർജുനന് ഫേവറായിട്ട് മാറുകയാണ്. പിന്നെ മോക്ഷദ ഏകാദശി നമുക്കറിയാം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ് മാധവ തിഥി ഏകാദശി. അപ്പൊ എന്താ പറയാ, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ഏകാദശി. അന്ന് ഏകാദശി ആയിരുന്നു, മോക്ഷദ ഏകാദശി ആയിരുന്നു. പിന്നെ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞാല് ഭഗവാൻ എവിടെയാണോ ഉള്ളത് അവിടെ ലക്ഷ്മി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ ആ ലക്ഷ്മി ഭാഗ്യമാണ്. ആ ലക്ഷ്മി ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ അതൊരു ഭാഗ്യമായി ഇവർക്ക് ഉണ്ടാവുകയാണ് ഇവരുടെ സൈഡിലേക്ക്. പിന്നെ ഋഷികേശ, എല്ലാത്തിലും ഉപരി ആരാണ്? സ്വയം ഭഗവാൻ, അതായത് പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ആരുടെ കൂടെ ഉണ്ട്? അർജുനന്റെ കൂടെ, അതായത് പാണ്ഡവരുടെ കൂടെ ഉണ്ട്. അപ്പൊ അതും കൂടി ഒരു വിജയത്തിന്റെ ഈ 9 കാരണങ്ങളാണ്, അതായത് 9 ലക്ഷണങ്ങളാണ് പാണ്ഡവർ ജയിക്കും എന്നുള്ളതിന്റെ ഒരു തെളിവായിരുന്നു ഇതൊക്കെ, ഈ 9 കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഭഗവത്ഗീത നൽകുന്ന വിദ്യ, അതായത് നാം നമ്മുടെ ശരീരം കൊണ്ട്, എന്താണ് ഭഗവത്ഗീത നമുക്ക് തരുന്ന ഒരു വിദ്യ? അതായത് എന്താണ് ആ മോറൽ എന്താണ്? അതായത് നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടാണ്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാഭ്യതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങൾ തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവൃത്തികൾ ഒന്നു തന്നെ ആയിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. ഇങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നമ്മൾ എങ്ങനെ നിർത്തണം എന്ന് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ശരീരം കൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ മനസ്സും ബുദ്ധിയാണ്. നമ്മൾ ഏതൊരു പ്രവർത്തനത്തിന്റെ പിന്നിൽ എന്താണ്? മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്. പക്ഷെ ആ മനസ്സും ബുദ്ധിയെ നമുക്ക് എങ്ങനെ ഭഗവത് സ്മരണയിൽ ഏർപ്പെടുത്താം എന്നാണ് നമുക്ക് ഈ ഭഗവത്ഗീത നൽകുന്ന വിദ്യ. അതിൽ നിന്ന് എന്താ സംഭവിക്കുക? അത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നതാൽ മാറ്റും. അപ്പൊ അതിൽ നിന്ന് എന്താ നമുക്കുണ്ടാവുന്നത്? നമ്മുടെ ബുദ്ധി മനസ്സും ഭഗവാനെ സമർപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് എത്താൻ വഴിയൊരുക്കുകയാണ്. അപ്പൊ ഇത് ഗീതാ മഹാത്മ്യം, ഇതൊരു കഥയാണ്. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞു ശ്രവണത്തിന്റെ മഹിമ, അതായത് നമ്മൾ ഈ ഭഗവത്ഗീത കേൾക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, നമുക്ക് എന്താ ഉണ്ടാവുക? അതായത് പത്മപുരാണത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. അതായത് ഈ ചിത്രത്തിൽ കാണുന്ന ആ ബ്രാഹ്മണനുണ്ട്, ആ ബ്രാഹ്മണന്റെ പേര് സുശർമ്മ. അപ്പൊ ഈ സുശർമ്മ ഒരു ബ്രാഹ്മണനാണ്, അതായത് ബ്രഹ്മ ജാനാതി ബ്രാഹ്മണ എന്ന് പറയും. അതായത് അതായത് ഭഗവാനെ മനസ്സിലാക്കുന്നവനാണ് ബ്രാഹ്മണനായിരിക്കണം. പക്ഷെ ഇത് പേരിനെല്ലാം വിരുദ്ധമായിരുന്നു. അതായത് ബ്രാഹ്മണനായിട്ട് പോലും ഒരു വേദങ്ങളെ കുറിച്ച് ഒരു അറിവുണ്ടായിരുന്നില്ല, നാമം ജപിക്കുന്നില്ല, ദാനമില്ല, ഒന്നുമേ ഇല്ല. പിന്നെന്താ ചെയ്യുന്നത്? ഇല വിറ്റ് ജീവിച്ചിരുന്ന ആ വ്യക്തിയായിട്ട് പോലും അതിൽ കിട്ടുന്ന കാശ് മദ്യം ഡ്രിങ്ക്സ് എല്ലാം കഴിച്ച് അങ്ങനെ ആ ഒരു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഒരു ബ്രാഹ്മണന്റെ യാതൊരു ഗുണങ്ങളും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അവസാനം ഇദ്ദേഹം ഒരു പാമ്പ് കടിയേറ്റ് മരിക്കുകയാണ്. അങ്ങനെ മരിച്ചു കഴിഞ്ഞിട്ട് നരകത്തിലേക്ക് ചെല്ലുമ്പോൾ, നരകത്തിൽ ചെന്ന് അവിടെ ശിക്ഷയെല്ലാം അനുഭവിക്കുമ്പോൾ അവിടെ യമധർമ്മരാജാവ് പറയാണ്, ഇനി നിന്റെ ഇത് കഴിഞ്ഞു, ഈ ജന്മത്തിൽ ഇത് കഴിഞ്ഞു, ഇനിയിപ്പൊ നിനക്ക് എന്താ വീണ്ടും ഒരു ജന്മം കിട്ടാണ് കാളയായിട്ട്. അപ്പൊ വീണ്ടും ആ സുശർമ്മ ബ്രാഹ്മണൻ മരിച്ചു കഴിഞ്ഞ് നരകത്തിൽ ശിക്ഷ അനുഭവിച്ച് ഒരു കാളയായിട്ട് ജനിക്കുകയാണ്. അപ്പൊ കാളയായിട്ട് ജനിക്കുമ്പോ എന്താണ്?
ആ കാളയുടെ ഉടമസ്ഥൻ എന്താ ചെയ്യുന്നത്, ഈ കാളയെ കൊണ്ട് ഒരുപാട് ഭാരം ചുമക്കുന്ന പണിയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ കാളയ്ക്കാണെങ്കിൽ എന്താ പറയാ വയ്യാതായി, സഹിക്കാൻ വയ്യാതെ ആയി ഈ കാള ഒരു വട്ടം തളർന്നു വീഴുകയാണ്. ആ തളർന്നു വീഴുന്ന സമയത്ത് ഈ അവിടെയുള്ള ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഓടി വന്ന് പറയാണ്, അയ്യോ പാവം തോന്നുന്നു, സഹതാപം കാണിക്കുകയാണ്. അതായത് അവര് പറയാണ്, പാവം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്നൊക്കെ അവർ പറയാണ്. ആ സമയത്ത് അവിടെ ഒരു സ്ത്രീ വരികയാണ്. അത് വേശ്യാ സ്ത്രീ ആയിരുന്നു. ആ വേശ്യാ സ്ത്രീ പോലും അതേ വാക്ക് പറയാണ്. അതായത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ആ കാള ചത്തു കഴിഞ്ഞിട്ട് നേരെ വീണ്ടും അവിടേക്ക് മേലേക്ക് നരകത്തിലേക്ക് പോകുമ്പോ അവിടെ പറയാണ്, നിന്റെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങിക്കിട്ടി, ഇനി നിനക്ക് പ്രശ്നമില്ല, ഇനി നിനക്ക് വീണ്ടും ഒരു ബ്രാഹ്മണന്റെ ജീവിതമാണ് നിനക്ക് ജന്മമാണ് കിട്ടാൻ പോകുന്നതെന്ന് അവിടെ പറയാണ് യമധർമ്മരാജാവ്. അപ്പോ ഈ കാളയ്ക്ക് വെച്ചാൽ ഈ കാളയായിട്ട് ചത്തുപോയിട്ട് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട് എന്റെ പാപം നീങ്ങി. അപ്പൊ അവിടെ പറയാണ്, അതായത് ഒരു വേശ്യാ സ്ത്രീയുടെ ആ പുണ്യം മുഴുവൻ നിനക്ക് ലഭിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് നിന്റെ മുജ്ജന്മ പാപങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പൊ ഈ വീണ്ടും ജനിക്കുകയാണ് ഒരു ബ്രാഹ്മണനായിട്ട്. പക്ഷെ ആ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മയുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന് ഒരു ആകാംക്ഷ വരികയാണ്. അതായത് എന്തുകൊണ്ട് എനിക്കൊരു വേശ്യാ സ്ത്രീയുടെ കാരണം എനിക്ക് എന്റെ പാപങ്ങളെല്ലാം നീങ്ങിക്കിട്ടി അതറിയണം. കാരണം ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ ഈ വേശ്യാ സ്ത്രീയുടെ പുണ്യം എന്തായിരുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. എന്നിട്ട് അന്വേഷിച്ച് ആ വേശ്യാ സ്ത്രീയുടെ അടുത്തെത്താണ്, ആ വീട്ടിലെത്താണ്. അപ്പൊ വേശ്യാസ്ത്രീയോട് ചോദിക്കും, നിങ്ങൾ എന്താണ് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത്? കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ പുണ്യകർമ്മങ്ങൾ കാരണം എനിക്ക് എന്റെ പാപങ്ങളെല്ലാം നീങ്ങി കിട്ടിയെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ആ ഒരു സ്ത്രീ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, പക്ഷെ ഞാൻ എന്താ പറയാ എന്റെ വീട്ടിലൊരു തത്ത ഉണ്ട്, ആ തത്ത എന്തൊക്കെയോ പറയുന്നത് ഞാൻ കേൾക്കും, ദിവസേന അത് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ തത്തയുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് പറയോ അത് തന്നെ അത് ഉരുവിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഈ തത്ത പറയുന്നത് കേട്ടിട്ടാണ് എനിക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള മാറ്റങ്ങളും പരിശുദ്ധിയും എനിക്ക് വന്നത് എന്ന് പറയും. അവസാനം ആ തത്തയോട് ചോദിക്കുമ്പോൾ തത്ത പറയും, അതായത് ഞാനൊരു ഗുരുകുലത്തിലായിരുന്നു, അതായത് ആശ്രമത്തിലായിരുന്നു. ആ ആശ്രമത്തിലെ എന്താ പറയാ അവിടെ എന്താണ് സംഭവിച്ചിരുന്നത്, ആ ആശ്രമത്തിലെ കുട്ടികളെല്ലാം പഠിച്ചിരുന്നത് ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിലെ ശ്ലോകങ്ങളായിരുന്നു. അത് അവര് ദിവസേന അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ കേട്ട് അത് ഞാൻ എന്താ പറയാ അത് മെമ്മറൈസ് ചെയ്തു. അവസാനം ഈ തത്ത അത് തന്നെ ഉരുവിട്ടുകൊണ്ടിരുന്നു. പക്ഷെ ഈ തത്തക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ അപ്പൊ ഒരു കള്ളൻ ഈ തത്തയെ കട്ടുകൊണ്ടുപോയി അവസാനം ഈ വേശ്യാസ്ത്രീക്ക് വിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ തത്ത വേശ്യാസ്ത്രീയുടെ അടുത്ത് എത്തുന്നത്. അപ്പൊ ഈ വേശ്യാസ്ത്രീ എന്നും കേൾക്കുന്നത് എന്താണ്, ഈ തത്ത ഉരുവിടുന്ന 1-ാം അധ്യായത്തിന്റെ ശ്ലോകങ്ങളാണ്. അങ്ങനെ അത് കേട്ട് ഈ തത്തയിൽ ഒരു മാറ്റം വരുന്നതാണ്. ഈ എന്താ പറയാ തത്തയിലൂടെ ഈ സ്ത്രീക്ക് ഒരു മാറ്റം വരുന്നതാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആ സുശർമ്മ എന്ന ബ്രാഹ്മണത്തിന്റെ മൂന്നാമത്തെ ഇതായിരുന്നു, അത് എന്താണ് ജന്മമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്താ ചെയ്യുന്നത്, അദ്ദേഹം വളരെയധികം മനം മാറ്റം വരികയാണ്. എന്നിട്ട് അദ്ദേഹം എന്താണ് കംപ്ലീറ്റ് എന്താ പറയാ ആധ്യാത്മികമായിട്ട് ഈ ഭഗവത്ഗീത എന്നുള്ള കാര്യങ്ങൾ, ഈ ആദ്യത്തെ അധ്യായം എല്ലാം വായിച്ച് ഇത് എന്താ പറയാ അങ്ങനെയുള്ള ആ ഒരു പുണ്യം നേടി അദ്ദേഹം പോലും മോക്ഷത്തിന് അദ്ദേഹത്തിനും മോക്ഷം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ കഥയുടെ മഹാത്മ്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഗ്രൂപ്പില് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിരുന്നു, എല്ലാവരും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഇപ്പോ നാളെ പറയാണ്, അതായത് നാളത്തെ ദിവസം ഒരു പ്രത്യേക ദിവസമാണ്. അതായത് നാളെ നമ്മുടെ എന്താ പറയാ നാളെ ദാമോദര മാസം എന്ന് പറയും, അതായത് കാർത്തിക മാസം എന്ന് പറയും. ഒരു മാസം ഇനി കാർത്തിക മാസമാണ്. നാളെ 7-ാം തീയതി തുടങ്ങി ഒക്ടോബർ 7-ാം തീയതി തൊട്ട് നവംബർ 5 വരെ കാർത്തിക മാസമാണ്. ഈ കാർത്തിക മാസത്തിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാല് ഇത് കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് കാർത്തിക മാസം. ഈ കാർത്തിക മാസം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട, കാരണം ഈ മാസത്തില് നമ്മൾ എന്ത് സൽക്കർമ്മം ചെയ്താലും അത് 1000 മടങ്ങ് നമുക്ക് അതിന്റെ ഫലം കിട്ടും. അതേപോലെ നമ്മൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും 1000 ഫലം അതിന്റെ എഫക്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ കാർത്തിക മാസത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഭഗവാന്റെ ഒരു ദാമോദര എന്നുള്ള ആ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ദാമോദര രൂപത്തെ നമ്മൾ എങ്ങനെ ആരാധിക്കാന്ന് വെച്ചാല് അവിടെ ഭഗവാന്റെ ചെറിയൊരു കുഞ്ഞായിട്ടുള്ള ഭഗവാനാണ്, ലീലകൾ ഒരുപാട് കാണിച്ച ദാമോദരന്റെ രൂപമാണ്. ആ രൂപത്തിലാണ് ഭഗവാൻ ഈ യശോദമ്മയുടെ കൂടെ കാണിച്ച ഒരുപാട് ലീലകളുണ്ട്. അപ്പൊ ആ രൂപത്തെ നമ്മൾ ആരാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കാന്ന് വെച്ചാൽ കാലത്തും വൈകിട്ടും നമ്മൾ ദാമോദര അഷ്ടകം എന്നുണ്ട്, ആ ദാമോദര അഷ്ടകം പറഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനെ എന്താ പറയാ പാദങ്ങളിലും പിന്നെ ഭഗവാന്റെ വയറിലും ആയിട്ട് പിന്നെ ഭഗവാന്റെ മുഖത്തും ഇങ്ങനെ 4, 2, 3 ഈ രീതിയിൽ നമ്മൾ ആ നെയ്യിന്റെ വിളക്ക് എടുത്ത് നമ്മൾ ഇങ്ങനെ ആരതി കാണിക്കുകയാണ്. ആരതി കാണിച്ചു പിന്നെ 7 റൗണ്ട്, അങ്ങനെ ടോട്ടൽ ആയിട്ട് ഒരു 16 റൗണ്ട് നമ്മൾ ഭഗവാനെ ആരതി കാണിച്ചുകൊണ്ടാണ് നമ്മളിത് ആ ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത്. ഇതാണ് ദാമോദര മാസത്തിന്റെ പ്രത്യേകത. അപ്പൊ ദാമോദര മാസത്തിൽ എന്താന്ന് വെച്ചാൽ അഷ്ടകവും പാടണം, നമ്മൾ ഈ ആരതിയും ഒഴിയണം ഭഗവാന്. ഇങ്ങനെ 30
30 ദിവസം നമ്മൾ ഒരു മാസം നമ്മൾ ഭഗവാനെ ഇങ്ങനെ ആ ദാമോദരനെ നമ്മൾ ആരാധിക്കുമ്പോൾ ഒരുപാട് നമുക്ക് എന്താ പറയാ, ഭഗവാൻ നമ്മൾ ഒരു കടുകുമണിയുടെ എത്ര നമ്മൾ തെറ്റ് ചെയ്താലും ഭഗവാൻ അതിനെ നമ്മൾ സോറി കടുകുമണിയുടെ നമ്മൾ പോലും ഒരു കാര്യം ചെയ്താലും ഭഗവാൻ അത് 1000 മടങ്ങായിട്ടാണ് നമുക്ക് അതിന്റെ ഫലം തരുന്നത്. അപ്പൊ അത്രയും ഒരു പവിത്രമായ മാസമാണ്. നാളെ തൊട്ട് തുടങ്ങാണത്. അത് നമുക്ക് നാളെ കാണാം. അത് ഞാൻ കാണിച്ചു തരാം. നാളെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം. അത് വിശദമായിട്ട് നാളെ ഞാൻ പറയാം കേട്ടോ അതിനെ കുറിച്ച്. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻസ് നോക്കാം. അതെന്താണ് ഇന്നലെ നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പറയാട്ടോ, ആൻസേഴ്സ് ഒക്കെ പറയാം, അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാം. ആദ്യത്തെ ചോദ്യം, ധൃതരാഷ്ട്രന്റെ മന്ത്രിയുടെ പേരെന്താണ്? അതെ, ഓക്കെ. ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം. അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? ഗാണ്ഡീവം. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ 5 കാരണങ്ങൾ എന്തെല്ലായിരുന്നു? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, മനസ്സ്. ഹരേ കൃഷ്ണ. മനസ്സല്ല, ഈ 5 കാര്യങ്ങൾ. തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. പിന്നെ 6 തരം അക്രമികൾ ആരെല്ലാമാണ്? വിഷം കൊടുക്കുന്നവർ, വീട് കയറി ആക്രമിക്കുന്നവർ, മാരകായുധങ്ങൾ എടുത്ത് ആക്രമിക്കുന്നവർ, വേണ്ടി സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കൈയേറുന്നവർ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവർ. അതെ, അതാണ് 6 തരം അക്രമികളാണ്. പിന്നെ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, ശംഖനാദം, ഗാണ്ഡീവം, ജീവിതം, മോക്ഷ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ. പിന്നെ കപിധ്വജ, അതും ഉണ്ടായിരുന്നു. കപിധ്വജ ഹനുമാന്റെ. പിന്നെ ഭഗവത്ഗീതയിൽ ആകെ എത്ര ശ്ലോകങ്ങളാണ് ഉള്ളത്? 700 ശ്ലോകം. ഭഗവത്ഗീതയിലെ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ എന്ത് പറയുന്നു? എന്ത് യോഗത്തിലാ? എന്ത് യോഗത്തിലാ? അതായത് ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്. ആദ്യത്തെ അധ്യായങ്ങൾ നമ്മൾ എന്താ പറയാ? ഏതാ പറയുന്നത്? നമ്മൾ ആദ്യത്തെ അധ്യായങ്ങൾ അല്ല, കർമ്മയോഗം. കർമ്മയോഗം. മധ്യത്തിലുള്ള അധ്യായങ്ങൾ എന്താ പറയാ നമ്മള്? ഭക്തിയോഗം. അവസാനത്തെ അധ്യായങ്ങള് ജ്ഞാനയോഗം. ഇങ്ങനെയാണ് ജ്ഞാനയോഗം. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ എന്തായിരുന്നു? 5 വിഷയങ്ങൾ പറഞ്ഞില്ലേ നമ്മൾ? ഈശ്വരൻ, ജീവാത്മാ, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അതെ, ഈശ്വരൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, കാലം, കർമ്മം. ഈ 5 വിഷയങ്ങളാണ് 18 അധ്യായങ്ങളിലും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോ താങ്ക് യു എല്ലാവർക്കും, വളരെയധികം നന്ദിയുണ്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിൽ. അപ്പൊ ഇതേപോലെ ഇനി 18 ദിവസവും ഈ യാത്രയിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം. അത് അപേക്ഷയാണ്. കാരണം എന്താ പറയുക, ഇത് നല്ലൊരു അവസരമാണ്. കാരണം ഞാൻ പറഞ്ഞു, കാർത്തിക മാസത്തില് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും വളരെയധികം നമ്മൾ ഭാഗ്യം ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. കാരണം അങ്ങനെ എളുപ്പത്തിൽ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എത്രയോ മുജ്ജന്മ സുകൃതം ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ നമുക്കൊരു അവസരം ഉണ്ടാവുകയുള്ളൂ. അത് പാഴാക്കി കളയരുത്, ദയവായി ഒരു അപേക്ഷയാണ്. അപ്പൊ 18 ദിവസം നമുക്ക് എന്താ വേണ്ടത്? 1 മണിക്കൂറല്ലേ, നമ്മൾ ഏറിയത് 1.5 മണിക്കൂർ. പക്ഷെ നമ്മൾ ഭഗവാന് കൊടുക്കാണ്. അപ്പൊ ഇത് നമ്മൾ പറയില്ലേ, ഭക്തിയില് ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത് ഈ ശ്രവണമാണ്, അതായത് കേൾവി. ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നുള്ളത് ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ ഭക്തിയില്. അപ്പൊ ഭഗവത് പ്രാപ്തിക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയണം, 18 ദിവസം നിങ്ങൾ ഈ യാത്രയിൽ ഉണ്ടായിരിക്കണം. ദയവായി ഈ ഒരു എന്താ പറയാ, ഇങ്ങനെ ഒരു അവസരം ഭഗവാൻ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ പാഴാക്കി കളയരുത്. മനുഷ്യ ജന്മം തന്നെ വളരെയധികം ദുർലഭമാണ്. അങ്ങനത്തെയിൽ നമുക്ക്, അതും കാർത്തിക മാസത്തിൽ നിങ്ങളെല്ലാം വളരെയധികം സുഹൃതം ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം കൂടി ഭഗവാൻ ഒരുക്കി തന്നിട്ടുള്ളത്. ദയവായി അത് പാഴാക്കി കളയരുത്. അപ്പൊ ഇങ്ങനെ 18 ദിവസത്തെ ആ യാത്രയിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം എന്നൊരു അപേക്ഷയുണ്ട്. കാരണം തീർച്ചയായിട്ടും ജീവിതം മാറും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ സ്വയം അങ്ങനെ വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പറയുന്നത്, കാരണം 5 വർഷം മുമ്പും ഞാൻ ഇതിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ ജീവിതം ഒരുപാട് മാറി. അങ്ങനെയാണ് ഞാൻ ഇന്നും ഇതിൽ നിൽക്കുന്നത്. കാരണം അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ എന്താ പറയാ, ഭഗവാന്റെ ഒരു ആ അനുഭവം നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അനുഭവം നമ്മൾ അനുഭവിച്ചറിയാം. ഇത് ഈ യാത്രയിലൂടെ നമ്മൾ അനുഭവിച്ചറിയാം. നമുക്ക് ഉണ്ടാവുന്ന ആ മാറ്റങ്ങൾ നമ്മൾ അനുഭവിച്ചറിയാം. അതുകൊണ്ട് ദയവായി എല്ലാവരും തീർച്ചയായിട്ടും ഇതിൽ നിൽക്കണം എന്നുള്ള ഒരു അപേക്ഷയാണ് ഞാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. താങ്ക് യു വെരി മച്ച്. എല്ലാവർക്കും സന്തോഷം. എല്ലാവർക്കും നന്ദി. നമസ്കാരം.
ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും. പ്രണാം മാതാജി. നാളെയും എല്ലാവരും പ്രതീക്ഷിക്കുന്നു, എല്ലാവരും തീർച്ചയായിട്ടും വരണം. വളരെയധികം ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനിയും മനസ്സിലാക്കാൻ പോകുന്നത്. ഭഗവാനെ കുറിച്ച് ഒരുപാട് നല്ല നല്ല അധ്യായങ്ങളുണ്ട് ഇതില്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. അത് ആരാ പറയുന്നത്? സ്വയം ഭഗവാനാണ് പറയുന്നത്. അപ്പൊ അത് ദയവായി നിങ്ങളെല്ലാം മനസ്സിലാക്കണം. എന്താണ് ഭഗവത്ഗീത, ഭഗവാൻ എന്താണ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതില്. അങ്ങനെ നിങ്ങൾ ഈ ഒരു എന്താ പറയാ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യണം, മിസ് ചെയ്യരുത് ദയവായി. അങ്ങനെ ഒരു അപേക്ഷയുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ കാണാം 11:30 രണ്ടാമത്തെ അധ്യായമായി നാളെ കാണാം. ഹരേ കൃഷ്ണ എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ. താങ്ക് യു വെരി മച്ച്. ഹരേ കൃഷ്ണ.